നമസ്കാരം സുഹൃത്തുക്കളെ എൻ്റെ പേര് സാഗർ ഇൻഡയറക്റ്റ് ടാക്സേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം അപ്പം നമ്മൾ ഇതുവരെ കവർ ചെയ്ത ടോപ്പിക്ക് എക്സംഷൻസ് വരെയാണ് നമ്മൾ കവർ ചെയ്തത് അല്ലേ എക്സംഷൻസിൻ്റെ ഒരു റിവിഷൻ വീഡിയോ ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ചെയ്യാം ആ വീഡിയോയിൽ നമുക്ക് എളുപ്പത്തിൽ എക്സംഷൻസ് എല്ലാം ഒറ്റയടിക്ക് തന്നെ മാക്സിമം പഠിച്ചു തീർക്കാൻ നോക്കാം അപ്പം നിങ്ങൾ ഒരു കാര്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുവരെയുള്ള വീഡിയോസ് കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക അല്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള മുമ്പോട്ടുള്ള വീഡിയോസ് കാണുക ഞാൻ വീഡിയോയുടെ പ്ലേലിസ്റ്റും അല്ലെങ്കിൽ വീഡിയോസിൻ്റെ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും പിന്നെ ഈ വീഡിയോ ബെനിഫിഷ്യൽ ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങൾക്ക് പറ്റുന്ന സ്ഥലത്തേക്കൊക്കെ ഈ സാധനം നമ്മുടെ ഈ വീഡിയോസ് റെഫർ ചെയ്യുക അപ്പോൾ നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യാതെ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം ഇന്ന് നമ്മൾ പഠിക്കാൻ പോണ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് എല്ലാ എക്സാംസിനും ചോദിച്ചു വരുന്ന ഒരു ടോപ്പിക്കാണ് അത് കൂടാതെ നമുക്ക് കമ്പൽസറി ആയിട്ടും നോളജ് വേണ്ട ഒരു പോർഷനാണ് നമ്മുടെ ഈ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് രജിസ്ട്രേഷൻ അതായത് ആരൊക്കെ ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുക്കണം ആരൊക്കെ കമ്പൽസറി ആയിട്ടും എടുത്തിരിക്കണം ആരൊക്കെ എടുക്കണ്ട അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ലിമിറ്റ് ഏതൊക്കെ കണ്ടീഷൻസ് ആണ് നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യേണ്ടത് അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കാനില്ലേ എങ്ങനെയാണ് രജിസ്ട്രേഷൻ എടുക്കുന്നത് രജിസ്ട്രേഷൻ്റെ പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട് ഇത് പ്യുവർ തിയറി ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കേട്ടോ പ്യുവർ തിയറി ആണെന്ന് പറഞ്ഞ് നിങ്ങൾ അവോയ്ഡ് ചെയ്യരുത് മിക്ക എക്സാമിനും ചോദിച്ചിട്ടുണ്ട് അതായത് 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച് ഞാൻ കണ്ടിട്ടുണ്ട് അതായത് ആരൊക്കെയാണ് ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുക്കേണ്ടാത്തത് എടുക്കേണ്ട കമ്പൽസറി അല്ലാത്തത് ആരൊക്കെയാണ് ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് നിങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്യാൻ നമുക്ക് സിമ്പിളായിട്ട് പഠിക്കാം അതായത് നമുക്ക് കുറച്ച് ബേസിക്സ് നോക്കാം അതായത് നമുക്ക് കുറച്ച് ബേസിക്സ് നോക്കാം അത് കഴിഞ്ഞിട്ട് നമുക്ക് അത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം അതായത് നമ്മൾ ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുക്കുക ഒരാൾ ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അയാൾ നമ്മൾ എന്തെന്ന് വിളിക്കും ടാക്സബിൾ പേഴ്സൺ എന്ന് വിളിക്കും എന്നിട്ട് പറഞ്ഞാൽ ഒരു പേഴ്സൺ ഒരാൾ ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അയാൾ എന്തെന്ന് വിളിക്കും ടാക്സബിൾ പേഴ്സൺ എന്ന് വിളിക്കും ടാക്സബിൾ പേഴ്സൺ എന്ന് പറഞ്ഞാൽ ലൈബിൾ ടു പേ ഓർ ചാർജ് ജി എസ് ടി അതായത് ജി എസ് ടി പേ ചെയ്യാനും ജി എസ് ടി നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ചാർജ് ചെയ്യാനും അധികാരമുള്ള ആൾ അയാളാണ് എന്തെന്ന് പറയുന്നത് ടാക്സബിൾ പേഴ്സൺ എന്നുകൂടെ പറഞ്ഞേ ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു പേഴ്സൺ അയാളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത് ടാക്സബിൾ പേഴ്സൺ എന്ന് വിളിക്കുന്നത് ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു പേഴ്സണെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത് ടാക്സബിൾ പേഴ്സൺ എന്ന് വിളിക്കുന്നത് ടാക്സബിൾ പേഴ്സൺ എന്ന് വിളിക്കുന്നത് ടാക്സബിൾ പേഴ്സൺ എന്ന് പറഞ്ഞാൽ ആരാണ് ഹു ഇസ് ലൈബിൾ ടു പേ ജി എസ് ടി പേ ചെയ്യാൻ ലൈബിൾ ആയിട്ടുള്ള ആൾ അല്ലെങ്കിൽ ആ ജി എസ് ടി നമ്മുടെ കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് ചാർജ് ചെയ്യാൻ ലൈബിൾ ആയിട്ടുള്ള ആൾ ചാർജ് ചെയ്യാൻ പവറുള്ള ആൾ അയാളാണ് എന്തെന്ന് വിളിക്കുന്നത് ടാക്സബിൾ പേഴ്സൺ എന്ന് വിളിക്കുന്നത് ഒരു ടാക്സബിൾ പേഴ്സണെ മാത്രമേ നമ്മൾ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് അവൈൽ ചെയ്യാൻ പറ്റൂ അല്ലേ ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പേഴ്സൺ മാത്രമേ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് അവൈൽ ചെയ്യാൻ പറ്റൂ ആർക്കാണ് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് അവൈൽ ചെയ്യാൻ പറ്റാത്തത് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് അവൈൽ ചെയ്യാൻ പറ്റാത്ത ആരായിരുന്നു ഏത് സ്കീം ഓപ്റ്റ് ചെയ്യുന്ന ആളായിരുന്നു പറയും ഏത് സ്കീം ഓപ്റ്റ് ചെയ്യുന്ന ആളായിരുന്നു അതായത് നമ്മുടെ കോമ്പോസിഷൻ ലെവി അല്ലെങ്കിൽ കോമ്പോസിഷൻ ടാക്സ് പേബിൾ സ്കീം ഓപ്റ്റ് ചെയ്യുന്ന ആൾക്ക് എന്ത് അവൈൽ ചെയ്യാൻ പറ്റില്ല ITC അവൈൽ ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു നമുക്ക് അറിയാവുന്ന കാര്യം ഞാൻ ഒന്നും കൂടെ ഒന്ന് റിവൈൻഡ് ചെയ്തേ ഉള്ളൂ ഇനി നമുക്ക് രജിസ്ട്രേഷനെ പറ്റിയിട്ടൊന്ന് ഒന്ന് സംസാരിക്കാം രജിസ്ട്രേഷനെ പറ്റിയിട്ടുള്ള ബേസിക്സ് നമുക്കൊന്ന് മനസ്സിലാക്കാം അതായത് രജിസ്ട്രേഷൻ എന്ന് പറയുന്ന രണ്ട് രീതിയിലുണ്ട് രജിസ്ട്രേഷൻ എന്ന് പറയുന്ന എത്ര രീതിയിലുണ്ട് രണ്ട് രീതിയിൽ ഒന്ന് കമ്പൽസറി രജിസ്ട്രേഷൻ രണ്ട് വോളണ്ടറി രജിസ്ട്രേഷൻ ഒന്ന് കമ്പൽസറി രജിസ്ട്രേഷൻ രണ്ട് വോളണ്ടറി രജിസ്ട്രേഷൻ എന്താണ് രണ്ടെണ്ണം കമ്പൽസറി രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് ആ വേർഡിൽ തന്നെ ഉണ്ട് അല്ലേ നമ്മൾ ഉറപ്പായിട്ടും രജിസ്ട്രേഷൻ എടുക്കേണ്ട ആൾക്കാർ അല്ലേ കമ്പൽസറി ആണ് ഈ കമ്പൽസറി രജിസ്ട്രേഷൻ അണ്ടറിൽ വരുന്ന ആൾക്കാരെ ഉറപ്പായിട്ടും എന്ത് ചെയ്യണം രജിസ്ട്രേഷൻ എടുത്തേ പറ്റൂ രജിസ്ട്രേഷൻ എടുത്തേ പറ്റത്തുള്ളൂ രണ്ടാമത്തെ വോളണ്ടറി രജിസ്ട്രേഷൻ അത് നമ്മുടെ ഇഷ്ടമാണ് അതായത് ഞാനൊരു ബിസിനസ് തുടങ്ങി ഞാൻ എന്ത് ചെയ്തു ഒരു ബിസിനസ് തുടങ്ങി അപ്പോൾ എനിക്കറിയാം കുറച്ച് നാളും കൂടെ പോകുമ്പോഴത്തേക്ക് എൻ്റെ ബിസിനസ് ചിലപ്പം വലുതാവാൻ ചാൻസ് ഉണ്ട് ടേൺ ഓവർ കൂടാൻ ചാൻസ് ഉണ്ട് ഞാൻ എന്തായാലും ടാക്സ് പേ ചെയ്യേണ്ടി വരും അതെന്ന് എനിക്കറിയാം അപ്പം ഞാൻ എന്ത് ചെയ്തു വോളണ്ടറി രജിസ്ട്രേഷൻ എടുത്തു എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ രജിസ്ട്രേഷൻ എടുത്തു അങ്ങനെ എടുക്കുകയാണെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം അപ്പോൾ തൊട്ട് ITC അവൈൽ ചെയ്തൂടെ ഒരുപാട് ബെനിഫിറ്റുകൾ എനിക്ക് കിട്ടും അതുകൊണ്ട് ഞാൻ വോളണ്ടറി രജിസ്ട്രേഷൻ എടുത്തു ആ വോളണ്ടറി രജിസ്ട്രേഷൻ എടുക്കുന്ന സെക്ഷൻ 25 ആണ് കേട്ടോ വോളണ്ടറി രജിസ്ട്രേഷൻ്റെ കാര്യം സെക്ഷൻ 25 നമ്മൾ പഠിക്കുന്നത് അത് നമുക്ക് നോക്കാം അത് നമുക്ക് പഠിക്കാം അപ്പം നമുക്ക് ഈ കാര്യം നോക്കാം ഇതെന്താണെന്ന് നോക്കാം കമ്പൽസറി രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് സെക്ഷനിലാണ് പറഞ്ഞിരിക്കുന്നത് കമ്പൽസറി രജിസ്ട്രേഷൻ പറഞ്ഞിരിക്കുന്നത് രണ്ട് സെക്ഷനിലാണ് ഒന്ന് സെക്ഷൻ 22 ഒന്ന് സെക്ഷൻ 24 സെക്ഷൻ 22 സെക്ഷൻ 24 നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചല്ലേ കുറേ സെക്ഷൻസ് പഠിച്ചു സെക്ഷൻ 7 പഠിച്ചു 10 പഠിച്ചു 12 പഠിച്ചു 13 പഠിച്ചു അങ്ങനെ കുറേ സെക്ഷൻസ് പഠിച്ചു അതൊന്നും നിങ്ങൾ മറക്കരുത് നമുക്ക് സെക്ഷൻസ് റിവൈൻഡ് ചെയ്യുന്ന ഒരു വീഡിയോ കൂടെ വേണമെങ്കിൽ നമുക്ക് വെക്കാം അപ്പോൾ നോക്കി സെക്ഷൻ 22 സെക്ഷൻ 24 എന്ത് പറഞ്ഞിരിക്കുന്നത് കമ്പൽസറി രജിസ്ട്രേഷനെ പറ്റി പറഞ്ഞിരിക്കുന്നത് അപ്പോൾ ഇതെന്താ രണ്ട് സെക്ഷൻ നോക്കാം അല്ലേ സെക്ഷൻ 22 പറഞ്ഞിരിക്കുന്നത് അതായത് ഈ ടാക്സബിൾ ആയിട്ടുള്ള പേഴ്സൺസിൻ്റെ ടേൺ ഓവറിന് ഒരു ലിമിറ്റ് വെച്ചിരിക്കും ടേൺ ഓവറിന് ഒരു ലിമിറ്റ് സത്യത്തിൽ ആ ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 20 അപ്പോൾ നമ്മൾ ഇനി ഇങ്ങോട്ട് വരുമ്പോൾ പഠിക്കും ഇപ്പോൾ നിങ്ങൾ ബേസിക്സ് പഠിക്കുമ്പോൾ അതൊന്നറിയണം ഒരു ലിമിറ്റുണ്ട് ആ ലിമിറ്റിൽ അവർ എക്സീഡ് ചെയ്യുകയാണെങ്കിൽ അവരുടെ ടേൺ ഓവർ ആ ലിമിറ്റിൽ കൂടുതൽ എക്സീഡ് ചെയ്യുകയാണെങ്കിൽ അയാൾ എന്ത് ചെയ്യണം ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുത്തിരിക്കുന്നത് എന്നാണ് 20 22 പറഞ്ഞിരിക്കുന്നത് ഒന്നും കൂടെ പറഞ്ഞേ സെക്ഷൻ 22 പറഞ്ഞിരിക്കുന്നത് എന്താണ് ഒരു ത്രെഷോൾ ലിമിറ്റ് വെച്ചിരിക്കും ആ ലിമിറ്റ് അയാൾ എക്സീഡ് ചെയ്യുകയാണെങ്കിൽ അയാൾ സെക്ഷൻ 22 പ്രകാരം ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുത്തിരിക്കണം അപ്പോൾ 24 പറയുന്നതാണ് അവിടെ ഈ ത്രെഷോൾ ലിമിറ്റൊന്നുമില്ല നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ലിമിറ്റൊന്നുമില്ല
ഇറസ്പെക്റ്റീവ് ഓഫ് ത്രെഷോൾഡ് ലിമിറ്റ്, നമ്മൾ പറയുന്ന ലിമിറ്റിനെ ഇറസ്പെക്റ്റീവ്, ലിമിറ്റൊന്നുമില്ല. നമ്മുടെ ഗവൺമെൻറ് പറഞ്ഞിരിക്കുകയാണ് ഇന്ന ഇന്ന സപ്ലൈസ് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, ഇന്ന ഇന്ന രീതിയിൽ വരുന്ന ആൾക്കാർ, ഇവരെല്ലാം കമ്പൽസറി ആയിട്ടും ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുത്തിരിക്കണം. ഇതാണ് സെക്ഷൻ 24 പറയുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പം നമ്മൾ ഓക്കെ ഒന്നും കൂടെ പറയാം. രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ കമ്പൽസറി ആയിട്ട് രജിസ്ട്രേഷൻ ഉള്ളതുണ്ട്, വോളണ്ടറി രജിസ്ട്രേഷൻ ഉണ്ട്. കമ്പൽസറി രജിസ്ട്രേഷൻ പറയുന്ന രണ്ട് സെക്ഷനിലാണ്, സെക്ഷൻ 22 സെക്ഷൻ 24. സെക്ഷൻ 22 പറയുന്ന ഒരു ത്രഷോൾ ലിമിറ്റ് വെച്ചിട്ടുണ്ട്. ആ ലിമിറ്റിൽ കൂടുതൽ എക്സീഡ് ചെയ്യണമെങ്കിൽ അയാൾ കമ്പൽസറി ആയിട്ട് രജിസ്ട്രേഷൻ എടുത്തിരിക്കണമെന്നാണ് സെക്ഷൻ 24 പറയുന്നത്. 24 ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കുറെ സപ്ലൈസ് നടത്തുന്ന ആൾക്കാർ, അല്ലെങ്കിൽ കുറെ ടൈപ്പ് ഓഫ് എന്ത് ചെയ്യുക, കുറെ ടൈപ്പ് ഓഫ് പേഴ്സൺസ് ബിസിനസ്സിനെയൊക്കെ റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ട്. അവരെല്ലാവരും കമ്പൽസറി ആയിട്ടും രജിസ്ട്രേഷൻ എടുത്തിരിക്കണം. ഇറസ്പെക്റ്റീവ് ഓഫ് ലിമിറ്റ്, അവർക്ക് എന്ത് ചെയ്യില്ല, ടേൺ ഓവർ ലിമിറ്റ് എന്ന് പറഞ്ഞ സാധനം ഇല്ല. ഇനി വോളണ്ടറി രജിസ്ട്രേഷൻ നമ്മൾ മേടിച്ചു. വോളണ്ടറി രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു ബിസിനസ് എന്റിറ്റിക്ക് എന്ത് ചെയ്യാം, വോളണ്ടറിലി ബിസിനസ്സിൽ ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്യാം. അതാണ് സെക്ഷൻ 25 പറഞ്ഞിരിക്കുന്നത്. അതാണ് സെക്ഷൻ 25 പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വോളണ്ടറി രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അയാൾക്ക് അന്നോട്ട് ഐ ടി സി അവൈലബിൾ കൂടെ, അതുപോലെ ബെനിഫിറ്റ്സ് അയാൾ എടുക്കാൻ പറ്റും. അതിനൊക്കെയാണ് നമ്മൾ വോളണ്ടറി രജിസ്ട്രേഷൻ എടുക്കുന്നത്. മനസ്സിലായോ? മനസ്സിലായോ? അപ്പം നോക്കി, നമ്മൾ സെക്ഷൻ 22 പറഞ്ഞ്, 24 പറഞ്ഞ്, 25 പറഞ്ഞ്, ഇടയ്ക്കുള്ള 23 ഇവിടെ പോയി അല്ലേ. നമ്മൾ ഇടയ്ക്ക് ഒരു സാധനം വിട്ട്, സെക്ഷൻ 23 വിട്ട്. അതെന്താ സെക്ഷൻ 23 വിട്ടത്? സെക്ഷൻ 23 പറഞ്ഞിരിക്കുന്നത് ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്യേണ്ടാത്ത ആൾക്കാരെ, ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ വേണ്ടാത്ത ആൾക്കാരെ പറ്റിയിട്ടാണ് 23 പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഈ 4 സെക്ഷനാണ് ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ മെയിനായിട്ട് പഠിക്കാൻ പോണത്. ഇത് 4 നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട്, പക്ഷേ വളരെ ഷോർട്ടായിട്ട്, പ്രിസൈസ് ആയിട്ട് നമ്മൾ പഠിക്കും. ഇൻട്രസ്റ്റിംഗ് ആയിട്ടിരിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം സെക്ഷൻ 22, 23, 24, and 25. ആദ്യത്തെ കാര്യം ടാക്സബിൾ പേഴ്സൺ. നമ്മൾ ആദ്യമേ നോക്കി ടാക്സബിൾ പേഴ്സൺ അല്ലേ. ആ ടാക്സബിൾ പേഴ്സൺ്റെ ഡെഫിനിഷൻ എന്താണെന്ന് നോക്കാം. നമ്മൾ പറഞ്ഞ കാര്യമാണ്, എക്സ്ട്രാ ഇതിൽ പറയാനൊന്നുമില്ല, ജസ്റ്റ് നിങ്ങളൊന്ന് വായിച്ചു വിടുക. ടാക്സബിൾ പേഴ്സൺ മീൻസ് ഹു ഈസ് രജിസ്റ്റേർഡ് ഓർ ലൈബിൾ ടു ബി രജിസ്റ്റേർഡ് അണ്ടർ സെക്ഷൻ 22 or 24. അതായത് നമ്മൾ പറഞ്ഞില്ലേ, സെക്ഷൻ 22 പ്രകാരമോ 24 പ്രകാരമോ ജി എസ് ടിയിൽ രജിസ്റ്റർ ആയിട്ടുള്ള പേഴ്സൺ, അല്ലെങ്കിൽ രജിസ്ട്രേഷൻ എടുക്കേണ്ട പേഴ്സൺ, ജി എസ് ടിയിൽ രജിസ്റ്റർ ആയിട്ടുള്ള പേഴ്സൺ അല്ലെങ്കിൽ ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുക്കേണ്ട പേഴ്സൺ, എ പേഴ്സൺ നോട്ട് എലിജിബിൾ ടു ബി രജിസ്റ്റേർഡ് ബട്ട് ഹാസ് ടേക്കൺ വോളണ്ടറി രജിസ്ട്രേഷൻ. ഒരാൾ രജിസ്റ്റർ എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു, പക്ഷേ അയാൾ വോളണ്ടറി രജിസ്ട്രേഷൻ എടുത്തു. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ടാക്സബിൾ പേഴ്സണകത്ത് കൂട്ടും. ആൻഡ് ഗോട്ട് ഹിംസെൽഫ് രജിസ്റ്റേർഡ് ഈസ് ഓൾസോ എ ടാക്സബിൾ പേഴ്സൺ. അവരെ നമ്മൾ എന്തെന്ന് വിളിക്കും? ടാക്സബിൾ പേഴ്സൺ എന്ന് വിളിക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ ആൾക്കാരെയും നമ്മൾ എന്തെന്ന് വിളിക്കും? ടാക്സബിൾ പേഴ്സൺ എന്ന് വിളിക്കും. അല്ലെങ്കിൽ ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുക്കേണ്ട ആൾക്കാർ, രജിസ്ട്രേഷൻ എടുക്കേണ്ട, കമ്പൽസറി ആയിട്ടും എടുക്കേണ്ട ആൾക്കാരെ നമ്മൾ എന്തെന്ന് വിളിക്കും? ടാക്സബിൾ പേഴ്സൺ എന്ന് വിളിക്കും. അത് വോളണ്ടറി ആയാലും കമ്പൽസറി ആയാലും നമ്മൾ എന്ത് ചെയ്യും? ടാക്സബിൾ പേഴ്സൺ എന്ന് വിളിക്കും. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഇനി നമുക്ക് രജിസ്ട്രേഷനെ പറ്റി പഠിക്കാം. രജിസ്ട്രേഷൻ 2 എന്ന് പറഞ്ഞു, കമ്പൽസറിയും വോളണ്ടറി. നമുക്ക് വോളണ്ടറിയിൽ നോക്കാം. വോളണ്ടറിയിൽ 2 സെക്ഷനാണ് നമ്മളുണ്ടെന്ന് പറഞ്ഞു. ഏതായിരുന്നു? 22 and 24. അതായത് ആദ്യത്തെ നമുക്ക് 22 നോക്കാം. അടുത്ത് എന്താണ് 22? 22 പറയുന്നത് എന്താണെന്ന് ഞാൻ പറഞ്ഞു, നോട്ടിൽ നോക്കരുത്, അല്ലാതെ പറയും. 22 പറഞ്ഞ് വരുന്ന എന്താണെന്ന് നമ്മൾ പഠിച്ചു. എന്താണ്? ഒരു ലിമിറ്റ് അല്ലേ, ഒരു ത്രഷോൾ ലിമിറ്റ് വെച്ചിരിക്കും. ആ ലിമിറ്റ് പ്രകാരം ആ ലിമിറ്റ് എക്സീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾ ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുത്തിരിക്കണം. ആ ലിമിറ്റ് എക്സീഡ് ചെയ്യുന്നില്ലെങ്കിൽ അയാൾ ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുക്കേണ്ടതാണ് നമ്മൾ 22 നേരത്തെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആ കാര്യമാണ് പഠിക്കാൻ പോകണം. ഓക്കെ, സെക്ഷൻ 22 കമ്പൽസറി രജിസ്ട്രേഷൻ ഓൺ ദ ബേസിസ് ഓഫ് എ ത്രഷോൾഡ് ലിമിറ്റ് ഓഫ് അഗ്രിഗേറ്റ് ടേൺ ഓവർ. അഗ്രിഗേറ്റ് ടേൺ ഓവറിന് ഒരു ലിമിറ്റുണ്ട്, ആ ലിമിറ്റാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു എക്സാമ്പിൾ വിട്ടാൽ, ഇതിന് എക്സാമ്പിൾ എഴുതിയിരിക്കുന്ന അവിടെ നിൽക്കട്ടെ, നമുക്ക് ഇങ്ങോട്ട് വരാം. ഓക്കെ, എവറി സപ്ലയർ ഓഫ് ഗുഡ്സ് ഓർ സർവീസസ് ഓർ ബോത്ത് ഈസ് റിക്വയർഡ് ടു ഒബ്ടെയിൻ രജിസ്ട്രേഷൻ. ഓക്കെ, എവറി സപ്ലയർ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് ഓർ ബോത്ത്, എല്ലാ തരത്തിലുള്ള സപ്ലൈസും, ഗുഡ്സും സർവീസും സപ്ലൈ ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള സപ്ലൈസും ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുത്തിരിക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ കണ്ടീഷനുണ്ട്. എന്താ നോക്കി, ഇൻ എ സ്റ്റേറ്റ് ഓർ എ യൂണിയൻ ടെറിട്ടറി ഫ്രം വെയർ ഹി മേക്സ് ടാക്സബിൾ സപ്ലൈ. അതൊരു സ്റ്റേറ്റിലോ യൂണിയൻ ടെറിട്ടറിയിലോ ആയിരിക്കും ആ ടാക്സബിൾ സപ്ലൈ നടത്തുന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ അവിടെ ആയിരിക്കും രജിസ്ട്രേഷൻ എടുക്കുന്നത്. അതോക്കെ, അവിടെ നിൽക്കട്ടെ. നോക്കി, ആ കണ്ടീഷൻ എന്താ നോക്കി, ഇഫ് ഹിസ് അഗ്രിഗേറ്റ് ടേൺ ഓവർ എക്സീഡ്സ് 20 lakhs ഇൻ ദ ഫിനാൻഷ്യൽ ഇയർ, ആ അവൻ്റെ ആ ഫിനാൻഷ്യൽ ഇയറിൽ അവൻ്റെ അഗ്രിഗേറ്റ് ടേൺ ഓവർ 20 lakh എക്സീഡ് ചെയ്യുകയാണെങ്കിൽ, അവൻ്റെ അഗ്രിഗേറ്റ് ടേൺ ഓവർ 20 lakh എക്സീഡ് ചെയ്യുകയാണെങ്കിൽ, ഒന്നും കൂടെ പറഞ്ഞേ, എല്ലാ തരത്തിലുള്ള ടാക്സബിൾ സപ്ലൈ ഓഫ് ഗുഡ്സും സർവീസും നടക്കുന്ന ആൾക്കാർ എന്ത് ചെയ്തിരിക്കണം? രജിസ്ട്രേഷൻ എടുത്തിരിക്കണം. എങ്ങനെയാണെങ്കിൽ അവൻ്റെ ആ ഫിനാൻഷ്യൽ ഇയറിലെ ടേൺ ഓവർ, ആ അതേ ഫിനാൻഷ്യൽ ഇയറിലെ ടേൺ ഓവർ, ആ സെയിം ഫിനാൻഷ്യൽ ഇയറിലെ ടേൺ ഓവർ 20 lakh എക്സീഡ് ചെയ്യുകയാണെങ്കിൽ, പറഞ്ഞേ 20 lakh എക്സീഡ് ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ നോക്കി നമ്മൾ എപ്പോഴും 20 lakh പഠിക്കുമ്പോൾ അതിൻ്റെ കൂടെ എന്ത് ചെയ്യും? സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ്സിൻ്റെ ഒരു കണ്ടീഷൻ പഠിക്കും. ഓക്കെ, 10 lakh ഇൻ ദ കേസ് ഓഫ് സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ്സ്, 10 lakh ഇൻ ദ കേസ് ഓഫ് സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ്സ്. അപ്പോൾ നോർമലി ആണെങ്കിൽ 20 lakh, സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ്സിലാണെങ്കിൽ 10 lakh. ഓക്കെ, സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ്സിൽ എന്തൊക്കെ എക്സെംപ്റ്റ് ചെയ്യണം? ഓക്കെ, സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ്സ് എക്സെംപ്റ്റ് ജമ്മു ആൻഡ് കാശ്മീർ, ആന്ധ്രാപ്രദേശ്, ആസാം, ഹിമാചൽ പ്രദേശ്, മേഘാലയ, സിക്കിം ആൻഡ് ഉത്തരാഖണ്ഡ്. ഓക്കെ, നമ്മുടെ സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ്സിൽ കുറേ എണ്ണത്തിന് എക്സെംപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എക്സെംപ്റ്റ് ചെയ്തിരിക്കുന്നതാണ് കൂടുതൽ. അതായത് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ 10 lakh ഈ പറയുന്ന 4 സ്റ്റേറ്റിലേ ഉള്ളൂ, ഈ ബാക്കി നിൽക്കുന്ന 4 ഏതൊക്കെയാണ് നോക്കി, 10 lakh 4 മണിപ്പൂർ, മിസോറാം, മേഘാലയ ആൻഡ് ത്രിപുര. മണിപ്പൂർ, മിസോറാം, മേഘാലയ ആൻഡ് ത്രിപുര.
ഈ മൂന്ന് നാല് സ്റ്റേറ്റ്സിൽ മാത്രമേ 10 ലാക്ക് ആപ്ലിക്കബിൾ ഉള്ളൂ. അപ്പം നമുക്ക് ഒന്നും കൂടെ പറയാം, നമുക്ക് എന്ത് ചെയ്യാം, ഒന്നും കൂടെ പറയാം. അതായത് ടാക്സബിൾ സപ്ലൈ നടത്തുന്ന, അതായത് ടാക്സബിൾ സപ്ലൈ നടത്തുന്ന എല്ലാ തരത്തിലുള്ള ഗുഡ്സിൻ്റെയും സർവീസസിൻ്റെയും ടാക്സബിൾ സപ്ലൈ നടത്തുന്ന, അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള ഗുഡ്സിൻ്റെയും സർവീസസിൻ്റെയും സപ്ലൈ നടത്തുന്ന എവറി സപ്ലൈസ്, എല്ലാ സപ്ലൈസും നമ്മൾ ടാക്സ് ചെയ്യേണ്ടി വരും, ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ ചെയ്യേണ്ടി വരും. എങ്ങനെയാണെങ്കിൽ അവൻ്റെ ടേൺ ഓവർ ആ സെയിം ഫിനാൻഷ്യൽ ഇയറിൽ 20 ലാക്കിനോ 10 ലാക്കിനോ മുകളിൽ പോവുകയാണെങ്കിൽ, 10 ലാക്ക് എന്ന് പറയുന്നത് സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ്സ്, പക്ഷേ നാല് സ്റ്റേറ്റ്സിന് മാത്രമേ ഇത് ആപ്ലിക്കബിൾ. ഏതൊക്കെയാണ്? മണിപ്പൂർ, മിസോറാം, മേഘാലയ, ത്രിപുര. എന്നൊക്കെ പറഞ്ഞ് ആ 10 ലാക്ക് എന്ന് പറയുന്നത് നാല് സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ്സിന് മാത്രമേ ആപ്ലിക്കബിൾ ഉള്ളൂ, മണിപ്പൂർ, മിസോറാം, മേഘാലയ ആൻഡ് ത്രിപുര. അതായത് ആർക്കൊക്കെ ഇല്ല? ജമ്മു ആൻഡ് കാശ്മീർ, അരുണാചൽ പ്രദേശ്, ആസാം, ഹിമാചൽ പ്രദേശ്, മേഘാലയ, സിക്കിം ആൻഡ് ഉത്തരാഖണ്ഡ്. ഈ ഇത്രയും സ്റ്റേറ്റുകൾക്ക് അതില്ല. ഏതിന്? നാല് സ്റ്റേറ്റുകൾക്ക് മാത്രമേ ഉള്ളൂ, മണിപ്പൂർ, മിസോറാം, മേഘാലയ ആൻഡ് ത്രിപുര. മണിപ്പൂർ, മിസോറാം, മേഘാലയ ആൻഡ് ത്രിപുര. മനസ്സിലായോ? ഇനി നമുക്ക് ആ എക്സാമ്പിളിലോട്ട് നോക്കാം. അതായത് നമ്മുടെ ഫിനാൻഷ്യൽ ഇയർ 2018-19 ആണെന്ന് സങ്കല്പിക്കുക. 2018-19 ആണ് നമ്മുടെ ഫിനാൻഷ്യൽ ഇയർ. അയാൾ ബിസിനസ് കമൻസ് ചെയ്യുന്നത് 1/4/2018, അതായത് April 1st 2018 April 1st ആണ് അയാൾ ബിസിനസ് കമൻസ് ചെയ്യുന്നത്. ബിസിനസ് ഇങ്ങനെ നടന്ന് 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 വന്ന് 20 July 2018 ആയപ്പോൾ, അതായത് July 20 ആയപ്പോഴത്തേക്ക് അയാൾ എന്ത് ചെയ്ത്, ടേൺ ഓവർ എന്ന് പറയുന്നത് 20 ലാക്ക് എക്സീഡ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ അയാൾ ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്യണ്ടേ? ഓക്കെ, 27/2018 അയാൾ എന്ത് ചെയ്തു, ആ നമ്മൾ പറഞ്ഞ ആ ടേൺ ഓവർ ലിമിറ്റ് എക്സീഡ് ചെയ്തു, 20 ലാക്ക് എക്സീഡ് ചെയ്തു. അങ്ങനെ അയാളെ അയാൾ അന്നോട്ട് രജിസ്ട്രേഷൻ എടുക്കണം. അപ്പോൾ തന്നെ പോയി രജിസ്ട്രേഷൻ എടുത്തിട്ട് ഓടി ഒന്ന് രജിസ്ട്രേഷൻ എടുക്കാൻ പറ്റും? പറ്റില്ല. അപ്പോൾ നമ്മുടെ ലോ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ലിമിറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു 30 ഡേയ്സ്. അതായത് നമ്മളീ പറഞ്ഞ 27/2018 നിന്നും 30 ദിവസത്തിനുള്ളിൽ അയാൾ എന്ത് ചെയ്ത് അവിടുത്തെ രജിസ്ട്രേഷൻ എടുത്താൽ മതി. അതാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? സിമ്പിൾ കാര്യമല്ലേ നമ്മൾ പഠിച്ചോളൂ. സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളല്ലേ നമ്മൾ പഠിച്ചോളൂ. എന്തായിരുന്നു നമ്മൾ ആദ്യം പഠിച്ച ടാക്സബിൾ പേഴ്സൺ എന്താണെന്ന് നമ്മൾ പഠിച്ചത്? എന്തായിരുന്നു? ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള Section 22 or Section 24 പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ ആൾക്കാരും, അല്ലെങ്കിൽ രജിസ്ട്രേഷൻ എടുക്കേണ്ട എല്ലാ ആൾക്കാരെയും നമ്മൾ ടാക്സബിൾ പേഴ്സൺ എന്ന് വിളിക്കാം. അല്ലെങ്കിൽ Section 25 പ്രകാരം വോളണ്ടറി രജിസ്ട്രേഷൻ എടുത്തേക്കുന്ന ആൾക്കാരെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ടാക്സബിൾ പേഴ്സൺ എന്ന് വിളിക്കാം. പിന്നെ നമ്മൾ കമ്പൽസറി രജിസ്ട്രേഷൻ ആണ് കോൺസെൻട്രേറ്റ് ചെയ്തത്, അതിലെ ഒന്നാമത്തെ സെക്ഷൻ, അതായത് Section 22 ആണ് നമ്മൾ പഠിച്ചത്. അതായത് Section 22 എന്താണ് പറയുന്നത്? ഒരു ലിമിറ്റ് വെച്ചിട്ടുണ്ട്, ആ ലിമിറ്റ് എക്സീഡ് ചെയ്യണമെങ്കിൽ അയാൾ എന്ത് ചെയ്തിരിക്കണം? ടാക്സ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുത്തിരിക്കണം എന്നാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ആ ലിമിറ്റാണ് പറയുന്നത്, എവറി സപ്ലയർ, എല്ലാ തരത്തിലുള്ള ഗുഡ്സും സപ്ലൈ ചെയ്യുന്ന സപ്ലയറും അയാളുടെ ഫിനാൻഷ്യൽ ഇയറിൽ, അയാളുടെ പ്രസന്റ് ഫിനാൻഷ്യൽ ഇയറിൽ അയാൾ 20 ലാക്ക് എക്സീഡ് ചെയ്യുകയാണെങ്കിൽ, 20 ലാക്ക് എക്സീഡ് ചെയ്യണമെങ്കിൽ അയാൾ രജിസ്ട്രേഷൻ എടുത്തിരിക്കണം. നമ്മുടെ സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ്സ് ആയിട്ടുള്ള 4 എണ്ണത്തിന് മാത്രം 10 ലാക്ക്. ഏതൊക്കെയാണ്? മണിപ്പൂർ, മിസോറാം, മേഘാലയ, ത്രിപുര. ഈ 4 പേർക്ക് മാത്രം എന്താണ്? 10 ലാക്ക്. അങ്ങനെയാണെങ്കിൽ രജിസ്ട്രേഷൻ എടുത്താൽ മതി. ഇനി നമ്മൾ ആ ലിമിറ്റ് എക്സീഡ് ചെയ്യുന്നതിൽ നിന്നും 30 ഡേയ്സ് നമുക്ക് ടൈം ലിമിറ്റ് ഉണ്ട്, അതിനുള്ളിൽ രജിസ്ട്രേഷൻ എടുത്താൽ മതി. ടൈം ലിമിറ്റ് എത്രയാണ്? 30 ഡേയ്സ്. സിമ്പിൾ കാര്യമല്ലേ? നമ്മൾ കോംപ്ലക്സ് ആയിട്ട് ഒന്നും പഠിച്ചില്ലേ? എളുപ്പമല്ലേ? 10 മിനിറ്റ് കൊണ്ട് നമ്മളൊരു സെക്ഷൻ്റെ കുറേ ഭാഗം പഠിച്ചിരുത്തില്ലേ? കുറേ ഭാഗം പഠിച്ചില്ലേ? ഇനി നമുക്ക് അഗ്രിഗേറ്റ് ടേൺ ഓവർ എന്താണെന്ന് നോക്കാം. അഗ്രിഗേറ്റ് ടേൺ ഓവർ നമ്മൾ എവിടെ പഠിച്ചു? കോമ്പോസിഷൻ ലെവി പഠിച്ചപ്പോൾ പഠിച്ചില്ലേ അഗ്രിഗേറ്റ് ടേൺ ഓവർ? ആ സെയിം സാധനം തന്നെയാണ് ഇവിടെ. നമ്മളൊന്ന് റീവൈൻഡ് ചെയ്തൊക്കെ അഗ്രിഗേറ്റ് ടേൺ ഓവറിൽ വരുന്ന എന്തൊക്കെയായിരുന്നു നോട്ട്സ് എടുക്കണോ? അഗ്രിഗേറ്റ് ടേൺ ഓവറിൽ നമ്മൾ അവിടെ പഠിച്ച കാര്യം എന്തൊക്കെയായിരുന്നു? അതായത് എല്ലാ തരത്തിലുള്ള ടാക്സബിൾ സപ്ലൈസും വരും, എല്ലാ തരത്തിലുള്ള ടാക്സബിൾ സപ്ലൈസും വരും. പിന്നെ എന്ത് വരും? എല്ലാ തരത്തിലുള്ള എക്സംപ്റ്റഡ് സപ്ലൈസ് അല്ലെങ്കിൽ നോൺ സപ്ലൈസും വരും. എക്സ്പോർട്ട് ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ്, എക്സ്പോർട്ട് ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് വരും. പിന്നെ എന്ത് വരും? ഇൻ്റർ സ്റ്റേറ്റ് സപ്ലൈ ബിറ്റ്വീൻ ഡിസ്റ്റിങ്ക്ട് പേഴ്സൺ. അതായത് നമ്മുടെ തന്നെ 2 ബ്രാഞ്ചുകൾ, ഡൽഹിയിൽ ഒരു ബ്രാഞ്ച് ഉണ്ട്, ചെന്നൈയിൽ ഒരു ബ്രാഞ്ച് ഉണ്ട്. ഡൽഹി ബ്രാഞ്ച് ചെന്നൈ ബ്രാഞ്ചിലോട്ട് ഗുഡ്സ് ട്രാൻസ്ഫർ ചെയ്തു, ഡൽഹി ബ്രാഞ്ച് ചെന്നൈ ബ്രാഞ്ചിലോട്ട് ഗുഡ്സ് ട്രാൻസ്ഫർ ചെയ്തു. അങ്ങനെയാണെങ്കിൽ ആ ട്രാൻസ്ഫറിനെ നമ്മൾ സപ്ലൈ ആയിട്ട് കണക്കാക്കണം, അതും അഗ്രിഗേറ്റ് ടേൺ ഓവറിൽ എന്ത് ചെയ്യണം, ഉൾക്കൊള്ളിക്കണമെന്ന് നമ്മൾ പഠിച്ചു. പക്ഷേ എന്തായിരിക്കും? ഹാവിംഗ് സെയിം പാർ നമ്പർ, കമ്പ്യൂട്ടർ ഓൾ ഇന്ത്യ ബേസിസ്, കമ്പ്യൂട്ടർ ഓൾ ഇന്ത്യ ബേസിസ്. പക്ഷേ നമ്മൾ എക്സെംപ്റ്റ് ചെയ്യുന്നത് എന്തൊക്കെയായിരുന്നു? ടാക്സ് ലെവിഡ് അണ്ടർ CGST, SGST, IGST, UTGST. നമ്മൾ ഇത്രയും GST കൾ തോറും എന്തെങ്കിലും ടാക്സ് ലെവിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എക്സെംപ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇൻവേർട്ട് സപ്ലൈ ഓൺ വിച്ച് റെസിപ്പിയന്റ് റിക്വയർഡ് ടു പേ റിവേഴ്സ്, അതായത് നമ്മൾ റിവേഴ്സ് ചാർജ് മെക്കാനിസത്തിൽ എന്തെങ്കിലും ടാക്സ് അടയ്ക്കണമെങ്കിൽ അത് നമുക്ക് എക്സെംപ്റ്റ് ചെയ്യാം. അതായത് സത്യത്തിലെ ടാക്സുകളൊന്നും നമ്മൾ ഇതിൻ്റെ കൂടെ അടിയാൻ പാടില്ല, ബാക്കിയെല്ലാം നമ്മൾ ആഡ് ചെയ്തിരിക്കണം. കോമ്പൻസേഷൻ സെസ്സും നമുക്ക് ഇതിൽ നിന്ന് എക്സെംപ്റ്റ് ചെയ്യാം. അത് കാരണം അത് ഒരു ടാക്സ് ആണ്. അപ്പോൾ ഇത്രയും ഇതാണ് അഗ്രിഗേറ്റ് ടേൺ ഓവർ. ഈ സെയിം സാധനം തന്നെ ഇവിടുത്തെ അഗ്രിഗേറ്റ് ടേൺ ഓവർ, ഒരു മാറ്റമില്ല, ആ സെയിം സാധനം തന്നെയാണ് അഗ്രിഗേറ്റ് ടേൺ ഓവർ. അപ്പോൾ നിങ്ങൾ മറക്കരുത്, അഗ്രിഗേറ്റ് ടേൺ ഓവറിൽ വരുന്ന എന്താണ്? ടാക്സബിൾ സപ്ലൈ വരും, എക്സംപ്റ്റഡ് സപ്ലൈ വരും, നോൺ ടാക്സബിൾ സപ്ലൈ വരും, നമ്മുടെ എക്സ്പോർട്ട് ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ്, അങ്ങനെയുള്ള ഇൻ്റർ സ്റ്റേറ്റ് സപ്ലൈ, ഡിസ്റ്റിങ്ക്ട് പേഴ്സൺ തമ്മിലുള്ള സപ്ലൈസ്, ഈ കാര്യങ്ങളെല്ലാം ഇതിൽ വരും. എക്സ്ക്ലൂഡ്സ് എന്ത്? ടാക്സ്, നമ്മൾ അടച്ചിട്ടുള്ള ടാക്സ്, റിവേഴ്സ് ചാർജിൽ അടയ്ക്കാനുള്ള ടാക്സ്, ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ എക്സ്ക്ലൂഡ്. അപ്പോൾ ഈ സാധനമാണ് ഇവിടെയും സെയിം വരുന്നത്, ഈ സാധനം തന്നെയാണ് സെയിം ആയിട്ട് ഇവിടെയും വരുന്നത്. പക്ഷേ 2 നോട്ട്സ് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഈ കാര്യം അവിടെയും ആപ്ലിക്കബിൾ ആയിരുന്നു, ഈ കാര്യം അവിടെ ആപ്ലിക്കബിൾ ആയിരുന്നു. പക്ഷേ നമ്മൾ ഈ രജിസ്ട്രേഷൻ പഠിക്കുമ്പോൾ ഈ പോയിന്റ് നിങ്ങൾ വിട്ടുപോതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ സാധനം ഇവിടെ ഒന്നും കൂടെ എഴുതിയിരിക്കുന്നത്. ഞാൻ എന്താണെന്ന് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് പറഞ്ഞുതരാം, ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. അതായത് ഞാൻ ഓൾ ഓവർ ഇന്ത്യയിൽ ബിസിനസ് നടത്തുന്ന ഒരു ബിസിനസ് പേഴ്സൺ ആണ്. ഞാൻ ഓൾ ഓവർ ഇന്ത്യയിൽ ബിസിനസ് നടത്തുന്നുണ്ട്. എനിക്ക് ഒരുപാട് സ്റ്റേറ്റുകളിലെന്നുണ്ട്, ബിസിനസ് ബ്രാഞ്ചുകളുണ്ട്, ഒരുപാട് സ്റ്റേറ്റിൽ എൻ്റെ ബ്രാഞ്ചുണ്ട്. അതിലേതെങ്കിലും ഒരു സ്റ്റേറ്റ് സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ്സിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ 4 സ്റ്റേറ്റിലെ മണിപ്പൂർ, മിസോറാം, മേഘാലയ, ത്രിപുര, ഈ 4 സ്റ്റേറ്റിൽ എവിടെയെങ്കിലും ആണ്, മണിപ്പൂരിലാണ് സംഘടിപ്പിക്കുക. മണിപ്പൂരിലെ ടേൺ ഓവർ ലിമിറ്റ് എത്രയാണ്? 10 ലക്ഷം.
ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് ലിമിറ്റ് എത്രയാണ്? 20 ലക്ഷം. ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് എൻ്റെ കേരളത്തിലുണ്ട് 20 ലക്ഷം, ചെന്നൈയിലുണ്ട് 20 ലക്ഷം, അപ്പം ബാക്കിയുള്ള സ്റ്റേറ്റുകളിലെല്ലാം 20 ലക്ഷമാണ്, പക്ഷേ മണിപ്പൂരിൽ മാത്രം എത്രയാണ്? 10 ലക്ഷം. അങ്ങനെയാണെങ്കിൽ അവൻ ഏത് ലിമിറ്റായിരിക്കും നോക്കുന്നത്? 10 ലക്ഷം നോക്കും, 20 ലക്ഷം നോക്കും. നമ്മൾ നേരത്തെ കോമ്പോസിഷൻ സപ്ലൈ പഠിച്ചപ്പോഴും കോമ്പോസിഷൻ ലെവി പഠിച്ചപ്പോഴും നമ്മൾ അവിടെ പറഞ്ഞതാണ്, അവൻ ഏതേ നോക്കാൻ പാടുള്ളൂ, 10 ലക്ഷമേ നോക്കാൻ പാടുള്ളൂ. അവൻ്റെ ലിമിറ്റ് എന്ന് പറയുന്നത് 10 ലക്ഷത്തിലേക്ക് റെഡ്യൂസ് ചെയ്യും. എന്തുകൊണ്ട്? അവൻ്റെ ബ്രാഞ്ചുകളിൽ ഒരെണ്ണം എവിടെയാണ്? സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റിലായതുകൊണ്ട്. ഡൗട്ട് ഉണ്ടോ? നമ്മൾ പഠിച്ച കാര്യം തന്നെയല്ലേ, ഒന്നും കൂടെ പറയാം. നമ്മുടെ ബ്രാഞ്ചുകളിൽ ഏതെങ്കിലും ഒരെണ്ണം സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റിലാണെങ്കിൽ നമ്മൾ നോക്കേണ്ട ലിമിറ്റ് എന്ന് പറയുന്നത് 20 ലക്ഷം ഒന്നായിരിക്കത്തില്ല, 10 ലക്ഷം ആയിരിക്കും. നമ്മൾ നോക്കേണ്ട ലിമിറ്റ് എന്ന് പറയുന്നത് ടേൺ ഓവർ ലിമിറ്റ് എന്ന് പറയുന്നത് 20 ലക്ഷം ആയിരിക്കില്ല, 10 ലക്ഷം ആയിരിക്കും. 10 ലക്ഷത്തിൽ കൂടുതൽ എക്സീഡ് ചെയ്യണമെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുത്തിരിക്കണം. അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഓൾ നമ്മുടെ ഡിസ്റ്റിങ്ക്ട് പേഴ്സൺ തമ്മിലുള്ള ട്രാൻസാക്ഷൻ. ഡിസ്റ്റിങ്ക്ട് പേഴ്സൺ തമ്മിലുള്ള സപ്ലൈസ് നമ്മൾ എന്തായിട്ട് കൂട്ടും? സപ്ലൈ ആയിട്ട് കൂട്ടും, അഗ്രഗേറ്റ് ടേൺ ഓവറിൽ ഇൻക്ലൂഡ് ചെയ്യണം, സെയിം പാൻ നമ്പറിലായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അതിലേക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചു വിടാം. നമുക്ക് അറിയാവുന്ന കാര്യം തന്നെ, പക്ഷേ നിങ്ങൾ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോട്ടായിട്ട് ഇവിടെ എഴുതിയിരിക്കാം. ഓക്കെ. ഇഫ് എ പേഴ്സൺ ഹാവിംഗ് പ്ലേസ് ഓഫ് ബിസിനസ് ഇൻ ഡിഫറെൻറ്റ് സ്റ്റേറ്റ് അക്രോസ് ഇന്ത്യ ഹാസ് വൺ ബ്രാഞ്ച് ഇൻ സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ്സ്, അതായത് 10 ലക്ഷം ലിമിറ്റുള്ള സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ്സിലാണ് അവൻ ഒരു ബ്രാഞ്ച് എങ്കിൽ, ദെൻ ദ ത്രഷോൾഡ് ലിമിറ്റ് ഫോർ രജിസ്ട്രേഷൻ വിൽ ബി റെഡ്യൂസ്ഡ് ടു 10 ലാക്ക്. അങ്ങനെയാണെങ്കിൽ അവൻ്റെ ത്രഷോൾഡ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 20 ലക്ഷം ആയിരിക്കില്ല, എത്രയായിരിക്കും? 10 ലക്ഷം ആയിരിക്കും. ഓക്കെ. അടുത്ത പോയിന്റ് ഒന്ന് നോക്കി. വാല്യൂ ഓഫ് എക്സ്പോർട്ടഡ് ഗുഡ്സ് ഓർ സർവീസസ് എക്സെപ്റ്റ് ഗുഡ്സ് ഓർ സർവീസസ് ഇൻ്റർ സ്റ്റേറ്റ് സപ്ലൈ ബിറ്റ്വീൻ ഡിസ്റ്റിങ്ക്ട് പേഴ്സൺ ഹാവിംഗ് സെയിം പാൻ നമ്പർ സെയിം പാൻ ടു ബി ഇൻക്ലൂഡഡ് ഇൻ അഗ്രിഗേറ്റ് ടേൺ ഓവർ. അതായത് സെയിം പാൻ്റെ എന്ത് നമ്മൾ ഗുഡ്സോ സർവീസോ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്റ്റിങ്ക് പേഴ്സൺ തമ്മിൽ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ നമ്മൾ എന്തിൽ ആഡ് ചെയ്തിരിക്കണം? നമ്മുടെ ഈ അഗ്രിഗേറ്റ് സപ്ലൈയിൽ ആഡ് ചെയ്തിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഡൗട്ട് ഉണ്ടോ? സിംപിൾ കാര്യമല്ലേ, നമ്മളൊന്നും പഠിച്ചില്ല, സിമ്പിളായിട്ടുള്ള ഒരു സെക്ഷൻ മാത്രമാണ് നമ്മൾ പഠിച്ചത്. പിന്നെ നമുക്ക് അതിൻ്റെ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് നോക്കാം. സിമ്പിളാണ്, ഓടിച്ചു വിടുക. നിങ്ങൾ ഈ വീഡിയോ പോസ് ചെയ്യുക, ക്വസ്റ്റ്യൻസ് വായിച്ച് നോക്കുക, സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ശ്രമിക്കുക, പറ്റില്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ പോസ് ചെയ്യും. ഓക്കെ, നിങ്ങൾ വീഡിയോ പോസ് ചെയ്ത് ചെയ്തെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് നോക്കാം. മിസ്റ്റർ രാഹുൽ ഹാസ് 2 places ഓഫ് ബിസിനസ് അക്രോസ് ദ കൺട്രി. നമ്മുടെ ഇന്ത്യയിൽ രാഹുലിന് 2 places എന്ത് ബിസിനസ് ഉണ്ട്? നമ്മുടെ രാഹുലാണ് ജി എസ് ടിയുടെ താരം. രാഹുലിന് നമ്മൾ ജി എസ് ടി അവസാനം പേ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എന്ത് ജി എസ് ടി മൊത്തം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ നോക്കുക, രാഹുൽ രജിസ്ട്രേഷൻ എടുക്കണോ വേണ്ടതെന്ന് നോക്കാൻ പോവാം. ഓക്കെ. ഓൾസോ ഹാവിംഗ് 2 branches ഇൻ 2 places. നമ്മൾ ഈ പറഞ്ഞ 2 places രാഹുലിന് 2 branches ഉണ്ട്. ഫോളോയിങ് ആ ഹി സപ്ലൈ, താഴെ പറയുന്നതാണ് അവൻ്റെ സപ്ലൈയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഡൽഹി ബ്രാഞ്ചിൽ അവൻ്റെ സപ്ലൈ എന്ന് പറയുന്നത് എന്താണ്? 10 ലക്ഷമാണ്. ഡൽഹി ബ്രാഞ്ചിൽ അവൻ്റെ സപ്ലൈ എന്ന് പറയുന്നത് 10 ലക്ഷമാണ്. അടുത്ത യു പി ബ്രാഞ്ചിൽ അവൻ്റെ സപ്ലൈ എന്ന് പറയുന്നത് 5 ലക്ഷമാണ്. യു പി ബ്രാഞ്ചിൽ അവൻ്റെ സപ്ലൈ എന്ന് പറയുന്നത് 5 ലക്ഷമാണ്. ഡൽഹി ബ്രാഞ്ചിൽ 10 ലക്ഷം, യു പി ബ്രാഞ്ചിൽ 5 ലക്ഷം. ഓക്കെ. അപ്പോൾ 10 ഉം 5 എത്രയായി? 15 ആയി. ഡൽഹി എന്ന് പറയുന്നത് സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ് അല്ല, യു പി എന്ന് പറയുന്നത് സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ് അല്ല. അപ്പോൾ രണ്ടും കൂടെ കൂട്ടിയപ്പോൾ 15 ആയുള്ളൂ. നമുക്ക് 20 വരെ വരാം. അപ്പോൾ 20 കൂടുതലായെങ്കിൽ മാത്രം അവർ രജിസ്ട്രേഷൻ എടുത്താൽ മതി. അപ്പോൾ ഇപ്പോൾ വരെ വായിക്കുകയാണെങ്കിൽ നമുക്ക് രജിസ്ട്രേഷൻ എടുക്കണ്ട, കാരണം യു പി എന്ന് പറയുന്നത് സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ് അല്ല, ഡൽഹി എന്ന് പറയുന്നത് സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ് അല്ല. രണ്ടും കൂടെ കൂട്ടുമ്പോൾ ഉള്ള അഗ്രിഗേറ്റ് ടേൺ ഓവർ എന്ന് പറഞ്ഞാൽ 15 ലക്ഷമായുള്ളൂ. 20 ലക്ഷത്തിൽ കൂടുതലാണെങ്കിൽ മാത്രം ടാക്സ് അടച്ചാൽ മതി. അപ്പം നമ്മൾ ടാക്സ് അടച്ചാൽ മതി എന്നല്ല, സോറി, രജിസ്ട്രേഷൻ എടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ അവന് 15 ആയുള്ളൂ, രജിസ്ട്രേഷൻ എടുക്കണ്ട. താഴത്തെ ലൈൻ കൂടെ വായിച്ചു നോക്കി. ഡൽഹി ബ്രാഞ്ച് സപ്ലൈസ് ഗുഡ്സ് 7 lakh rupees ടു യു പി ബ്രാഞ്ച്. ഡൽഹി ബ്രാഞ്ച് എന്ത് ചെയ്തു? 7 lakh rupees ഗുഡ്സ് യു പി ബ്രാഞ്ചിലോട്ട് ട്രാൻസ്ഫർ ചെയ്തു. ഡിസ്റ്റിങ്ക്ട് പേഴ്സൺ തമ്മിലുള്ള ട്രാൻസ്ഫർ അല്ലേ? സെയിം പാൻ നമ്പർ അല്ലേ? ഇൻ്റർ സ്റ്റേറ്റ് ട്രാൻസ്ഫറാണ് നടത്തിയിരിക്കുന്നത്. അപ്പം നോക്കി, ഇത് നമ്മൾ അഗ്രിഗേറ്റ് ടേൺ ഓവറിൽ എന്ത് ചെയ്തിരിക്കണം? ആഡ് ചെയ്തിരിക്കണം. അപ്പോൾ അവൻ്റെ അഗ്രിഗേറ്റ് ടേൺ ഓവർ എത്രയായി? 10 ഉം 5 ഉം 15 ഉം 7 ഉം 22. 10 ഉം 5 ഉം 15 ഉം 7 ഉം എത്രയായി? 22 ആയി. അപ്പോൾ 20നേക്കാളും മേലെ ആയില്ലേ? അവൻ ടാക്സ് അടയ്, അവൻ രജിസ്റ്റർ ചെയ്യണോ വേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. യെസ്, അവൻ എന്ത് ചെയ്തിരിക്കണം? രജിസ്റ്റർ ചെയ്തിരിക്കണം. അപ്പോൾ നമ്മൾ എഴുതണം, രാഹുൽ എന്ന് പറയുന്ന പേഴ്സൺ അവൻ്റെ ഇൻട്രസ്റ്റേറ്റ് അവൻ്റെ ഡിസ്റ്റിങ്ക്ട് പേഴ്സൺ സപ്ലൈസോ എല്ലാം കൂടെ കൂട്ടിയിട്ടപ്പോൾ അഗ്രിഗേറ്റ് ടേൺ ഓവർ എന്ന് പറയുന്നത് 20 ലക്ഷമായി. ഇനി നമ്മുടെ സെക്ഷൻ പ്രകാരം, നമ്മുടെ കമ്പൽസറി ആയിട്ട് രജിസ്ട്രേഷൻ എടുക്കേണ്ട സെക്ഷൻ 22 പ്രകാരം രാഹുലിൻ്റെ ടേൺ ഓവർ എന്ന് പറയുന്നത് എത്രയിൽ കൂടുതലായി? 20 ലക്ഷത്തിൽ കൂടുതലായി. അവൻ സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ്സിലൊന്നും അല്ല എന്ത് ചെയ്യുന്നത്, ബിസിനസ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ 20 ലക്ഷത്തിൽ കൂടുതലായപ്പോൾ നമ്മൾ അവൻ കമ്പൽസറി ആയിട്ടും രജിസ്ട്രേഷൻ എടുത്തിരിക്കണമെന്ന് സെക്ഷൻ കോട്ട് ചെയ്ത് എഴുതുക. ഓക്കെ അല്ലേ. ഇനി അടുത്ത ചോദിച്ചു നോക്കി. വാട്ട് ഹാപ്പൻസ് ഇഫ് ഹരിയാന ഇസ് ഇൻസ്റ്റെഡ് ഓഫ് യു പി? ഹരിയാനയാണ് യു പിക്ക് പകരം. ഓക്കെ, ഹരിയാന എന്ന് പറഞ്ഞ സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ് ആണോ? അല്ല. പക്ഷേ നമ്മൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തരുമ്പോൾ എപ്പോഴും ചിന്തിക്കും, അതായത് ഒരു സ്റ്റേറ്റ് മാറ്റിയിട്ട് മറ്റൊരു സ്റ്റേറ്റ് വന്നു, അപ്പോൾ നമ്മൾ പെട്ടെന്ന് ചിന്തിക്കും ആ അങ്ങനെയാണെങ്കിൽ സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ്സ് ആയിരിക്കും. തെറ്റിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഹരിയാന എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ് അല്ല. അപ്പം യു പിക്ക് വരെ ഹരിയാന ആണെങ്കിൽ എന്ത്, ഒരു മാറ്റമില്ല. യു പിക്ക് വരെ ഹരിയാന ആണെങ്കിൽ ഒരു മാറ്റമില്ല, എന്ത് തന്നെയായിരിക്കും? അവൻ ഉറപ്പായിട്ടും ടാക്സ് ചെയ്യേണ്ടി വരും. പക്ഷേ ഹിമാചൽ പ്രദേശാണ് തന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കും, ഹിമാചൽ പ്രദേശ് എന്താണ്? സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റാണ്, 11 എണ്ണത്തിലുള്ളതാണ്, 10 ലക്ഷം ആയില്ലേ എന്ന് ചിന്തിക്കും. പക്ഷേ അങ്ങനെ ചിന്തിക്കരുത്. ഹിമാചൽ പ്രദേശ് എന്ത് ചെയ്യത്തില്ല? നമ്മുടെ ഇവിടെ എടുക്കത്തില്ല. ഇവിടെ ആകെ 4 സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ് വരത്തുള്ളൂ. ഏതാ? മണിപ്പൂർ മിസോറാം മേഘാലയ ത്രിപുര. ഈ 4 സ്റ്റേറ്റുകൾ മാത്രമേ വരത്തുള്ളൂ. ഈ 4 സ്റ്റേറ്റിൽ ഏതെങ്കിലുമാണ് നമ്മൾ വരുന്നതെങ്കിൽ നമ്മുടെ ലിമിറ്റ് 10 ലക്ഷത്തിലോട്ട് എന്ത് ചെയ്യും? ചുരുങ്ങും. ഓക്കെ അല്ലേ? ഡൗട്ടുണ്ടോ? ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം. അടുത്ത് നോക്കി, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ചിന്തിച്ചിട്ട് ഉത്തരം പറയാം.
രാഹുൽ ഓയിൽ ലിമിറ്റഡ് എ ട്രേഡർ ഇൻ പഞ്ചാബ് ഈസ് എൻഗേജിങ് ഇൻ സപ്ലൈ ഓഫ് മെഷീൻ ഓയിൽ ആസ് വെൽ ആസ് പെട്രോൾ ടോട്ടൽ സപ്ലൈ ഓഫ് മെഷീൻ ഓയിൽ ഈസ് 15 lakhs ആൻഡ് പെട്രോൾ ഈസ് 30 lakhs ഈസ് രാഹുൽ ലിമിറ്റഡ് രാഹുൽ ഓയിൽ ലിമിറ്റഡ് ലയബിലിറ്റി രജിസ്ട്രേഷൻ നോക്കിയേ നോക്കിയേ നമ്മുടെ ക്വസ്റ്റ്യൻ കറക്റ്റ് നോക്കിയേ രാഹുൽ ലിമിറ്റഡ് എന്ന് പറയുന്നത് രാഹുൽ ഓയിൽ ലിമിറ്റഡ് വർക്ക് ചെയ്യുന്നത് പഞ്ചാബിലാണ് ഓക്കെ അവൻ പഞ്ചാബിൽ വർക്ക് ചെയ്തോട്ടെ പഞ്ചാബ് എന്ന് പറയുന്നത് എന്താണ് ഒരു നോർമൽ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റാണ് അവിടുത്തെ ലിമിറ്റ് 20 lakhs അവിടുത്തെ ലിമിറ്റ് 20 lakhs ഓക്കെ അവിടെ നിൽക്കട്ടെ രാഹുൽ സപ്ലൈ ചെയ്യുന്ന രണ്ട് സാധനമുണ്ട് ഒന്നെന്ന് പറയുന്നത് മെഷീൻ ഓയിൽ നമ്മുടെ മെഷീനിൽ ഒഴിക്കുന്ന ഓയിൽ ലൂബ്രിക്കൻ്റായിട്ട് ഒഴിക്കുന്ന ഓയിലാണ് അവൻ ഒന്നാമത് സപ്ലൈ ചെയ്യുന്നത് രണ്ടാമത് പെട്രോൾ രണ്ടാമത്തെ എന്താണ് പെട്രോൾ നമ്മൾ ഗുഡ്സിൻ്റെ ഡെഫിനേഷൻ പഠിച്ചപ്പോൾ ജി എസ് ടിയിൽ ഇൻക്ലൂഡ് ചെയ്യാത്ത ഗുഡ്സ് ഏതായിരുന്നു പെട്രോൾ ജി എസ് ടിയിൽ ഇൻക്ലൂഡ് ചെയ്യോ ഒരിക്കലും ചെയ്യില്ല അല്ലേ അപ്പോൾ അവൻ ജി എസ് ടിയിൽ ഇൻക്ലൂഡ് ചെയ്യാത്തൊരു കാര്യമാണ് പഠിച്ചിരിക്കുന്നത് നമ്മൾ നേരത്തെ ഒരു സെക്ഷൻ പറഞ്ഞില്ലേ സെക്ഷൻ 23 എന്താണ് ഈ 23 ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഗുഡ്സ് സപ്ലൈ ചെയ്യുന്ന ആൾക്കാർ ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുക്കേണ്ടതാണ് 23 പറയുന്നത് ആ 23 ഒരു സാധനമാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ ഈ പെട്രോൾ അല്ലെങ്കിൽ നമ്മുടെ ഡോക്ടർ ഡോക്ടർ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു അല്ലേ എക്സംപ്റ്റഡ് സപ്ലൈസ് പഠിച്ചു പഠിച്ചു ഒരു മെഡിക്കൽ പ്രാക്ടീഷണർ തരുന്ന സർവീസുകൾ ജി എസ് ടിയിൽ എക്സംപ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് അങ്ങനെയാണെങ്കിൽ ആ ഡോക്ടർ തരുന്ന സർവീസുകൾ ഇതൊക്കെയാണ് 23 വരുന്നത് അപ്പോൾ 23 വരുന്ന ഒരു സാധനമാണ് എന്തെന്ന് പറയുന്നത് ഈ സെക്ഷൻ നമ്മൾ ഈ പറഞ്ഞ ഈ പെട്രോൾ എന്നും പറയുന്നത് അപ്പോൾ പെട്രോളാണ് സപ്ലൈ ചെയ്യുന്നത് അപ്പോൾ നോക്കിയാൽ അവൻ പെട്രോളും ചെയ്യുന്നുണ്ട് മറ്റേതും ചെയ്യുന്നുണ്ട് മറ്റേത് മാത്രം നോക്കുകയാണെങ്കിൽ അതായത് നമ്മുടെ മെഷീൻ ഓയിൽ മാത്രം നോക്കുകയാണെങ്കിൽ മെഷീൻ ഓയിലിൻ്റെ സപ്ലൈ എന്ന് പറഞ്ഞാൽ 15 lakhs ഉള്ള അവൻ രജിസ്ട്രേഷൻ എടുക്കണ്ട പെട്രോളിൻ്റെ സപ്ലൈ ആണെങ്കിൽ 30 lakhs ഉണ്ട് അങ്ങനെയാണെങ്കിൽ എടുക്കണം പക്ഷേ പെട്രോൾ ജി എസ് ടിയിൽ വരുന്ന സാധനമല്ല അതുകൊണ്ട് നമ്മൾ പെട്രോളിനെ മാറ്റി നിർത്തി പക്ഷേ അഗ്രിഗേറ്റ് സപ്ലൈ എടുക്കുമ്പോൾ ഇതെടുക്കും അതെടുക്കും ഇതെടുക്കും അതെടുക്കും മൊത്തം കൺഫ്യൂഷൻ അല്ലേ മൊത്തം കൺഫ്യൂഷൻ അപ്പോൾ രാഹുൽ ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുത്തിരിക്കണോ രാഹുൽ ഓയിൽ ലിമിറ്റഡ് ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുത്തിരിക്കണോ വേണ്ടതെന്നാണ് ക്വസ്റ്റ്യൻ ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുത്തിരിക്കണോ വേണ്ടതെന്നാണ് ക്വസ്റ്റ്യൻ ഒന്ന് ചിന്തിച്ച് നോക്കിയേ ചിന്തിച്ച് നോക്കാനൊന്നുമില്ല സിമ്പിൾ കാര്യമാണ് നമ്മൾ പറഞ്ഞത് അതായത് അഗ്രിഗേറ്റ് ടേൺ ഓവർ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അവിടെ എന്ത് ഇൻക്ലൂഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് ടാക്സബിൾ സപ്ലൈയും നോൺ ടാക്സബിൾ സപ്ലൈ എല്ലാം ഇൻക്ലൂഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ നമ്മുടെ രാഹുൽ ലിമിറ്റഡ് ഒരു നോൺ ടാക്സബിൾ സപ്ലൈ നമ്മൾ ജി എസ് ടിയിൽ ടാക്സ് ചെയ്യേണ്ട ഒരു സപ്ലൈയാണ് നടത്തുന്നത് എന്തെന്ന് പറയുന്നത് പെട്രോൾ എന്ന് പറയുന്നത് പക്ഷേ അഗ്രിഗേറ്റ് ടേൺ ഓവർ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതും കൂടെ കൂട്ടണം അങ്ങനെ കൂട്ടുകയാണെങ്കിൽ 15, 30 45 lakhs വരും 20 lakhs കൂടുതലാണ് അവൻ ടാക്സ് ചെയ്തിരിക്കണം പോയിന്റ് മനസ്സിലായോ ഏതാണ് പോയിന്റ് എന്ന് അഗ്രിഗേറ്റ് ടേൺ ഓവർ ഇൻക്ലൂഡ് ചെയ്യുന്നത് ടാക്സബിളും വരും നോൺ ടാക്സബിൾ ആയിട്ടുള്ള സപ്ലൈസും വരും പെട്രോൾ എന്ന് പറഞ്ഞാൽ ജി എസ് ടി എന്ന് പറയുന്ന അതിനകത്ത് വരുന്ന സാധനമല്ല നമ്മൾ എക്സെപ്റ്റ് ചെയ്യുന്ന സാധനമാണ് അതൊരു നോൺ ടാക്സബിൾ സപ്ലൈ ആണ് പക്ഷേ അവൻ നടത്തുന്ന ബിസിനസ്സിനകത്ത് പെട്രോൾ ഉൾപ്പെടുന്നുണ്ട് അതുകൊണ്ട് അഗ്രിഗേറ്റ് ടേൺ ഓവർ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ പെട്രോളിൻ്റെ സപ്ലൈ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കും അതുകൊണ്ട് 15 lakhs 45 lakhs 30 lakhs കൂട്ടുമ്പോൾ ടോട്ടൽ അഗ്രിഗേറ്റ് ടേൺ ഓവർ എന്ന് പറയുന്നത് അവൻ്റെ 45 lakhs അവൻ എന്തായിരിക്കണം ടാക്സ് ചെയ്തിരിക്കണം നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് സെക്ഷൻസ് കോട്ട് ചെയ്തിട്ട് എഴുതുക ഡൗട്ടുണ്ടോ സിമ്പിൾ കാര്യമല്ലേ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഓക്കെ അല്ലേ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക കേട്ടോ അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു കാര്യം നോക്കാം നമ്മൾ പറഞ്ഞ എന്താണ് അതായത് ഒരാളുടെ ടേൺ ഓവർ 20 lakhs മുകളിൽ പോവുകയാണെങ്കിൽ അവൻ എന്ത് ചെയ്താൽ മതി ജി എസ് ടിയിൽ ടാക്സ് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത് 20 lakhs മുകളിൽ പോവുകയാണെങ്കിൽ ജി എസ് ടി ടാക്സ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു അപ്പോൾ നോക്കി ഞാൻ ബിസിനസ് ഇങ്ങനെ ചെയ്ത് വരികയാണ് എൻ്റെ ടേൺ ഓവർ 20 lakhs എത്താറായി 19 lakhs എത്തി ഞാൻ എന്ത് ചെയ്തു എൻ്റെ പാൻ നമ്പറിൽ നിന്ന് ആ ബിസിനസ് മാറ്റി ഞാൻ എന്ത് ചെയ്തു എൻ്റെ പാൻ നമ്പറിലുള്ള ബിസിനസ് ആണെങ്കിൽ ഞാൻ ടാക്സ് അടച്ചാൽ പോരെ ഞാനത് മാറ്റിയിട്ട് എൻ്റെ വൈഫിൻ്റെ പേരിലേക്ക് എന്ത് ചെയ്തു അത് ട്രാൻസ്ഫർ ചെയ്തു അല്ലെങ്കിൽ എൻ്റെ മകൻ്റെ പേരിലേക്ക് ഞാനത് ട്രാൻസ്ഫർ ചെയ്തു അങ്ങനെയാണെങ്കിൽ മകനല്ലേ ടാക്സ് ചെയ്യുന്നത് മകനല്ലേ ആ ബിസിനസ് എന്ത് ചെയ്യുന്നത് നടത്തിക്കൊണ്ട് പോകുന്നത് അങ്ങനെയാണെങ്കിൽ അവന് പിന്നെ എന്ത് ചെയ്യും ആദ്യം മുതൽ 1 to 20 വരെ എത്തും 20 എത്തുന്നതിന് മുമ്പ് അവൻ പിന്നെയും വേറെ ആർക്കെങ്കിലും ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം ജി എസ് ടിയിൽ ഉണ്ടാവും എന്ന് ഗവൺമെൻറ്റിന് അറിയാം അതുകൊണ്ട് ഗവൺമെൻറ് ക്ലിയർ കട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ നോക്കേണ്ട ലിമിറ്റ് ഏതാണ് രജിസ്ട്രേഷൻ എടുത്തിരിക്കേണ്ടത് ഏതാണെന്നൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് അതാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത് രജിസ്ട്രേഷൻ ഇൻ കേസ് ഓഫ് ബിസിനസ് ഇസ് ട്രാൻസ്ഫേർഡ് അല്ലെങ്കിൽ ട്രാൻസ്ഫർ ഓഫ് ബിസിനസ് ട്രാൻസ്ഫർ ചെയ്യുന്ന കേസിൽ രജിസ്ട്രേഷൻ എടുക്കേണ്ട കാര്യമാണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം ബിസിനസ് ഈസ് ട്രാൻസ്ഫേർഡ് വെദർ ഓൺ അക്കൗണ്ട് ഓഫ് സക്സഷൻ ഓർ എനി അതർ റീസൺ ടു അനദർ പേഴ്സൺ ഓഫ് ഗോയിങ് കൺസേൺ അതായത് നമ്മുടെ ബിസിനസ് നമ്മുടെ സക്സസ്സേക്ക് അതായത് നമ്മുടെ പിൻഗാമിക്ക് അതായത് നമ്മുടെ മക്കൾക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എനി അതർ റീസൺ വേറെ ആർക്കെങ്കിലും ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ ബിസിനസ് നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്ന ബിസിനസ്സും വേറൊക്കെ ട്രാൻസ്ഫർ ചെയ്തു ഒരു ഗോയിങ് കൺസേൺ ആയിട്ട് അയാൾ ആ ബിസിനസ് കണ്ടിന്യൂ ചെയ്ത് പോകും അങ്ങനെയാണെങ്കിൽ ട്രാൻസ്ഫർ ഓർ സക്സസ് ഈസ് ടു ബി രജിസ്റ്റേർഡ് വിത്തിൻ ദ എഫക്റ്റ് ഫ്രം ദ ഡേറ്റ് ഓഫ് സച്ച് ട്രാൻസ്ഫർ ഓഫ് സക്സഷൻ അതായത് നമ്മൾ ആ ട്രാൻസ്ഫർ ചെയ്യുന്ന ഡേറ്റ് അല്ലെങ്കിൽ ആ സക്സഷൻ നടക്കുന്ന ഡേറ്റ് അന്ന് അവൻ രജിസ്ട്രേഷൻ എടുത്തിരിക്കണം അവന് എന്ത് ചെയ്യും നമ്മൾ പറഞ്ഞാൽ ത്രെഷോൾഡ് ലിമിറ്റ് ഒന്നുമില്ല അതായത് ഒരു ഗോയിങ് കൺസേൺ അവളുടെ സക്സസർക്കോ അല്ലെങ്കിൽ മറ്റൊരാൾക്കോ ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ അത് ചിലപ്പോൾ സെയിൽ ആയിക്കോട്ടെ ട്രാൻസ്ഫർ ആയിക്കോട്ടെ എന്ത് തന്നെ ആയിക്കോട്ടെ നമ്മുടെ ബിസിനസ് നമ്മുടെ ഗോയിങ് കൺസേൺ മറ്റൊരാൾക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ അത് കൺസൾട്ടേഷൻ മേടിച്ചുകൊണ്ടായിക്കോട്ടെ ഫ്രീ ആയിട്ട് ആയിക്കോട്ടെ നമ്മുടെ സക്സസർക്കായിട്ടോ എങ്ങനെ ആയിക്കോട്ടെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്ന ഡേറ്റിന് ആ ഡേറ്റ് മുതൽ അവർ രജിസ്ട്രേഷൻ എടുക്കാൻ ലൈവിലാണ് അവർ കമ്പൽസറി ആയിട്ടും രജിസ്ട്രേഷൻ എടുത്തിരിക്കണം അപ്പോൾ ഉടായ്പകളൊന്നും നടക്കില്ല ഓക്കെ അല്ലേ
ഒന്നാമത്തെ സിറ്റുവേഷൻ മനസ്സിലായില്ലേ? നമ്മുടെ ബിസിനസ് നമ്മുടെ സക്സസർക്കോ ഒരാൾക്കോ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് സെയിൽ ആയിക്കോട്ടെ എന്ത് തന്നെ ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ ആ ട്രാൻസ്ഫർ നടക്കുന്ന ഡേറ്റ് എന്നാണോ വിത്ത് എഫക്ട് ഫ്രം ദാറ്റ് ഡേറ്റ് അവൻ എന്ത് ചെയ്യണം, രജിസ്ട്രേഷൻ എടുത്തിരിക്കണം, കമ്പൽസറി ആണ്. ഓക്കെ അല്ലേ? നമുക്ക് രണ്ടാമത്തെ പോയിന്റ് നോക്കാം. രണ്ടാമത്തെ പോയിന്റ് എന്താ നോക്കിയേ, ബിസിനസ് ഈസ് ട്രാൻസ്ഫേർഡ് ഇൻ എ സ്കീം ഓഫ് അമാൽഗമേഷൻ ഓർ ഡിമെർജർ. നമ്മൾ ബിസിനസ് ട്രാൻസ്ഫർ ചെയ്യുന്നത് അമാൽഗമേഷൻ സ്കീമിലാണ്. പഠിച്ചിട്ടില്ലേ അമാൽഗമേഷൻ? എ ലിമിറ്റഡ്, ബി കമ്പനിയിൽ, ബി ലിമിറ്റഡ്, രണ്ടും കൂടെ ചേരുന്നുണ്ട് എ ബി ലിമിറ്റഡ്, അല്ലെങ്കിൽ ഡിമെർജർ. അങ്ങനെ എന്ത് സ്കീമിലായിക്കോട്ടെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത്, അമാൽഗമേഷനോ അബ്സോർപ്ഷനോ ഡിമെർജറോ എന്ത് സ്കീമിലാണെങ്കിലും, അങ്ങനെയാണെങ്കിൽ നോക്കി, അതായത് നമ്മൾ ഇപ്പം സപ്പോസ് എ ലിമിറ്റഡ് എന്ന് പറഞ്ഞൊരു ബിസിനസ്, ബി ലിമിറ്റഡ് എന്ന് പറഞ്ഞൊരു ബിസിനസ്, രണ്ടുപേരും കൂടെ ചേർന്നിട്ട് എ ബി ലിമിറ്റഡ് എന്ന് പറഞ്ഞൊരു പുതിയ ബിസിനസ്സായി, പുതിയ പാൻ നമ്പറിൽ പുതിയ ബിസിനസ്സായി. അങ്ങനെയാണെങ്കിൽ ആ പുതിയ ബിസിനസ്സിന് ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ലേ? സർട്ടിഫിക്കറ്റ് ഓഫ് ഇൻകോർപ്പറേഷൻ ആര് തരും? നമ്മുടെ രജിസ്ട്രാർ ഓഫ് ദ കമ്പനി തരത്തില്ലേ? അങ്ങനെയാണെങ്കിൽ അന്ന് മുതൽ ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുത്തിരിക്കണം. അന്ന് മുതൽ ജി എസ് ടിയിൽ കമ്പൽസറി ആയിട്ടും രജിസ്ട്രേഷൻ എടുത്തിരിക്കണം. സിമ്പിൾ കാര്യമല്ലേ? സിമ്പിൾ കാര്യമല്ലേ? ഒന്നും കൂടെ പറയാം, എ ലിമിറ്റഡ് ബി ലിമിറ്റഡ്, എ ലിമിറ്റഡ് ബി ലിമിറ്റഡ്, രണ്ട് കമ്പനി കൂടെ ചേർന്നിട്ട് പുതിയൊരു കമ്പനിയായി. എ ബി ലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ പുതിയൊരു കമ്പനിയായി. എ ലിമിറ്റഡിൻ്റെ പാൻ നമ്പറിലുമല്ല, ബി ലിമിറ്റഡിൻ്റെ പാൻ നമ്പറിലുള്ള, എ ബി ലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ പുതിയൊരു പാൻ നമ്പറിലുള്ള പുതിയൊരു ബിസിനസ്സായി, പുതിയൊരു പാൻ നമ്പറിലുള്ള പുതിയൊരു പുതിയൊരു ബിസിനസ് എൻറ്റിറ്റി ആയി. അങ്ങനെയാണെങ്കിൽ ആ ബിസിനസ്സിന് നമ്മുടെ രജിസ്ട്രാർ ഓഫ് ദ കമ്പനി സർട്ടിഫിക്കറ്റ് ഓഫ് ഇൻകോർപ്പറേഷൻ തരുന്നത് എന്നാണോ ആ ഡേറ്റ് മുതൽ അവൻ ജി എസ് ടി എഴുതിരിക്കാൻ ലൈവിലാണ്, അവൻ ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. ഓക്കെ അല്ലേ? അപ്പോൾ അവിടെ ഉടായ്പകളൊന്നും നടക്കില്ല. അപ്പം ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മുടെ ബിസിനസ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ എന്നാണോ ട്രാൻസ്ഫർ നടക്കുന്നത് അന്ന് നമ്മൾ ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. മനസ്സിലായോ? മനസ്സിലായോ? വേണമെങ്കിൽ വായിച്ചു നോക്കാം. ബിസിനസ് ഈസ് ട്രാൻസ്ഫേർഡ് ഇൻ ദ സ്കീം ഓഫ് അമാൽഗമേഷൻ ഓർ ഡിമെർജർ. ദ ട്രാൻസ്ഫർ ഈസ് ടു ബി രജിസ്റ്റർ, ദ ട്രാൻസ്ഫർ ഈസ് ടു ബി രജിസ്റ്റേർഡ് വിത്ത് എഫക്ട് ഫ്രം ദ ഡേറ്റ് ഓൺ വിച്ച് രജിസ്ട്രാർ ഓഫ് ദ കമ്പനി ഇഷ്യൂസ് സർട്ടിഫിക്കറ്റ് ഓഫ് ഇൻകോർപ്പറേഷൻ. സർട്ടിഫിക്കറ്റ് ഓഫ് ഇൻകോർപ്പറേഷൻ കഴിഞ്ഞു. സെക്ഷൻ 22 നമ്മൾ പഠിച്ചു കഴിഞ്ഞു. സെക്ഷൻ 22 നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ഏതൊക്കെയാണ് പഠിക്കാൻ? 23 ഉണ്ട്, അതായത് ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുക്കേണ്ടാത്തതായിട്ടുള്ള ആൾക്കാർ. 24 ഉണ്ട്. 24 എന്താണ്? ടേൺ ഓവർ ലിമിറ്റ് അല്ല, കമ്പൽസറി ആയിട്ടും നമ്മൾ ഈ താഴെ പറയുന്ന ആൾക്കാർ രജിസ്ട്രേഷൻ എടുത്തിരിക്കണം. ഇനി നമ്മൾ 25 പഠിക്കാനുണ്ട്, വോളണ്ടറി രജിസ്ട്രേഷൻ. അത് വലിയ കാര്യമൊന്നും ആയിരുന്നില്ല, നമ്മൾ പഠിക്കും. പിന്നെ നമ്മൾ എന്ത് ചെയ്യും, രജിസ്ട്രേഷൻ്റെ പ്രൊസീജിയേഴ്സ് പഠിക്കാനുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ കൂടെ നമ്മൾ പഠിക്കാനുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം അല്ലേ. ഇത് മൊത്തം ഒരു 12 എണ്ണം ഉണ്ട്, മൊത്തം എത്ര എണ്ണം? ഒരു 12 എണ്ണം ഉണ്ട്. അതിൽ കുറച്ച് 2-3 സാധനങ്ങളൊന്നും നമ്മുടെ സിലബസിൽ നമുക്ക് അത്ര ഡീപ്പായിട്ട് പഠിക്കാനില്ല, ജസ്റ്റ് പേര് മാത്രം കോട്ട് ചെയ്ത് പോയിട്ടേ ഉള്ളൂ. നമുക്കത് എന്തായാലും പഠിക്കാൻ പറ്റും. ഇൻട്രസ്റ്റിംഗ് ആയിട്ടിരിക്കുക, നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഒരു എനർജി നിങ്ങൾ ഡൗൺ ആക്കരുത്, ഇൻട്രസ്റ്റിംഗ് ആയിട്ടിരിക്കാം. നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാം, പെട്ടെന്ന് പഠിച്ചിട്ട് ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കാം സെക്ഷൻ 24. സെക്ഷൻ 24 എന്തായിരുന്നു പറയുന്നത്? ഇറസ്പെക്റ്റീവ് ഓഫ് ത്രെഷോൾഡ് ലിമിറ്റ്. നമ്മൾ പറഞ്ഞ ആ ത്രെഷോൾഡ് ലിമിറ്റ് ഒന്നും ഇല്ല. ഈ താഴെ പറയുന്ന സാധനം വരുന്ന, ഈ താഴെ പറയുന്ന സപ്ലൈസ് നടത്തുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഈ താഴെ പറയുന്ന കാറ്റഗറീസ് ഉള്ള ആൾക്കാർ കമ്പൽസറി ആയിട്ടും രജിസ്ട്രേഷൻ എടുത്തിരിക്കണം. അതാണ് നമ്മൾ പഠിക്കാൻ പോകണം. കേസ് 2, സെക്ഷൻ 24, കമ്പൽസറി രജിസ്ട്രേഷൻ ഇറസ്പെക്റ്റീവ് ഓഫ് അഗ്രിഗേറ്റ് ടേൺ ഓവർ. അഗ്രിഗേറ്റ് ടേൺ ഓവർ എന്ന് പറഞ്ഞ റൈറ്റ് ഇവിടെ ഇല്ല. നോക്കാം നമുക്ക്. ഇൻ ദ ഫോളോയിങ് കേസസ് പേഴ്സൺ ആർ ലൈബിൾ ടു രജിസ്ട്രേഷൻ കമ്പൽസറി ഇറസ്പെക്റ്റീവ് ഓഫ് അഗ്രിഗേറ്റ് ടേൺ ഓവർ. അഗ്രിഗേറ്റ് ടേൺ ഓവർ എന്നൊരു ഐറ്റം ഇല്ല. നമുക്ക് നോക്കാം. ഒന്നാമത്തത് പേഴ്സൺ മേക്കിംഗ് ഇൻ്റർസ്റ്റേറ്റ് ടാക്സബിൾ സപ്ലൈ. അതായത് അവൻ ഇൻ്റർസ്റ്റേറ്റ് ടാക്സബിൾ സപ്ലൈ നടത്തുകയാണെങ്കിൽ, ഞാനിവിടെ ഒരു സാധനം അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്, ഇൻ്റർസ്റ്റേറ്റ് ടാക്സബിൾ സപ്ലൈ. ഇൻ്റർസ്റ്റേറ്റ് ടാക്സബിൾ സപ്ലൈ, അതായത് ഒരു പേഴ്സൺ ഇൻ്റർസ്റ്റേറ്റ് ടാക്സബിൾ സപ്ലൈ നടത്തുകയാണെങ്കിൽ, അതായത് നമ്മളെ ജി എസ് ടിയിൽ ടാക്സ് ചെയ്യേണ്ട ടാക്സബിൾ സപ്ലൈസ് അവൻ ഇൻ്റർസ്റ്റേറ്റിൽ നടത്തുകയാണെങ്കിൽ, അതെന്ത് ചെയ്യും ജി എസ് ടിയിൽ? അങ്ങനെയാണെങ്കിൽ അവൻ ജി എസ് ടിയിൽ കമ്പൽസറി ആയിട്ട് എന്ത് ചെയ്തിരിക്കണം? രജിസ്റ്റർ ചെയ്തിരിക്കണം. അവന് ത്രെഷോൾഡ് ലിമിറ്റ് ഒന്നുമില്ല, അവന് ത്രെഷോൾഡ് ലിമിറ്റ് ഒന്നും ഇല്ല. പക്ഷേ ഒരു ഒരു ഐറ്റത്തിന് മാത്രം നമ്മളിവിടെ എന്ത് ചെയ്തിട്ട് മാറ്റി നിർത്തിയിട്ടുണ്ട്. അത് നമ്മൾ സെക്ഷൻ 23 പഠിക്കുമ്പോൾ പഠിക്കാനുള്ളതായിരുന്നു. പക്ഷേ ഈ ഒരു ഐറ്റം ഇവിടെ വരുന്നതുകൊണ്ട് നമ്മളിവിടെ പറയുന്നുള്ളൂ. 23 വരുമ്പോൾ അവിടെയും നമ്മൾ ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്ത് പോകാം. അപ്പോൾ നമുക്ക് നോക്കാം ഐറ്റം എന്താണെന്ന് നമുക്ക്. അക്കോർഡിംഗ് ടു സെക്ഷൻ 23, അതായത് നമ്മളെ സെക്ഷൻ 23 പ്രകാരം, ഗവൺമെൻറ് കുറച്ച് ആൾക്കാരെ എന്ത് ചെയ്തിട്ടുണ്ട്? സ്പെഷ്യൽ കാറ്റഗറി ആയിട്ട് നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. അതായത് സ്പെഷ്യൽ കാറ്റഗറി പേഴ്സൺ ആയിട്ട് ഗവൺമെൻറ് കുറച്ച് ആൾക്കാരെ നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. കുറച്ച് ആൾക്കാർ എന്തിനുണ്ട്? സ്പെഷ്യൽ കാറ്റഗറി ആയിട്ട് നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ഒരു വിഭാഗത്തിനെ പറ്റിയിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതായത് നമ്മൾ 24 എന്താ പഠിച്ചത്, അതായത് ഇപ്പം എന്താ പഠിച്ചത്, ഒരാൾ ഇൻ്റർസ്റ്റേറ്റ് ടാക്സബിൾ സപ്ലൈ നടത്തുകയാണെങ്കിൽ അയാൾ കമ്പൽസറി ആയിട്ടും രജിസ്റ്റർ ചെയ്തിരിക്കണമെന്നല്ലേ പറയുന്നത്, അല്ലേ? കമ്പൽസറി ആയിട്ടും രജിസ്റ്റർ ചെയ്തിരിക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ അയാൾ ചെയ്യുന്നത് ഹാൻഡിക്രാഫ്റ്റ് ഗുഡ്സ് ആണെങ്കിൽ, അയാൾ നടത്തുന്ന സപ്ലൈ എന്ന് പറയുന്നത് ഹാൻഡിക്രാഫ്റ്റ് ഗുഡ്സ്. ഹാൻഡിക്രാഫ്റ്റ് ഗുഡ്സ് എന്ന് പറയുന്നതാണ് കരകൗശലം, അതായത് നമ്മുടെ കൈ കൊണ്ടുണ്ടാക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, രാജസ്ഥാനിലൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള തടികളുടെ പ്രതിമ കിട്ടും, പല രീതിയിലുള്ള തടികളുടെ ടോയ്സ്, ഇങ്ങനെ മനോഹരമായിട്ടുള്ള പല എക്യുപ്മെൻറ്റ്സ്, പല നമ്മൾ കളിക്കുന്ന സാധനങ്ങളായാലും നമ്മൾ ഷോ കേസിൽ വെക്കുന്ന പീസുകളായാലും അങ്ങനെ ഒരുപാട് ഐറ്റംസ് കിട്ടും. ഈ ഹാൻഡിക്രാഫ്റ്റ് മേഖലയെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഐറ്റം കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് ഒന്നും കൂടെ പറയാം, സെക്ഷൻ 24 പ്രകാരം നമ്മൾ ഇൻ്റർസ്റ്റേറ്റ് ടാക്സബിൾ സപ്ലൈ നടന്ന എല്ലാ ആൾക്കാരും കമ്പൽസറി രജിസ്ട്രേഷൻ എടുത്തിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഗവൺമെൻറ് നോട്ടിഫൈ ചെയ്തിട്ടുണ്ട് ഒരാൾ, ആരാണ്?
ഹാൻഡിക്രാഫ്റ്റ് ഗുഡ്സ് ട്രാൻസ്ഫർ ചെയ്യുന്ന ആൾക്കാർ, അവരെ എന്ത് ചെയ്യാം? എക്സംപ്റ്റ് ചെയ്യാം. അവരെ എന്ത് ചെയ്യാം? എക്സംപ്റ്റ് ചെയ്യാം. അവരെ എക്സംപ്റ്റ് ചെയ്യാം. ഇത് ലേറ്റസ്റ്റ് അമെൻമെന്റിൽ ഒരെണ്ണം, അതായത് നോട്ടിഫിക്കേഷൻ നമ്പർ 8 2017 പ്രകാരമുള്ള കാര്യമാണ് നമ്മൾ ഈ പറയുന്നത്. അവരെ എന്ത് ചെയ്യാം? നമുക്ക് മാറ്റി നിർത്താം. അവനെ നമ്മൾ എന്ത് ചെയ്യാം? ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുക്കണ്ട. പക്ഷേ അവനും കുറച്ച് കണ്ടീഷൻസ് ഉണ്ട് കേട്ടോ. അവനും കുറച്ച് കണ്ടീഷൻ ഉണ്ട്. അത് ഈ കരകൗശലം നടത്തുന്നത് സ്മോൾ മേഖലയായിരിക്കണം, അതായത് ചെറിയ ബിസിനസ് ആയിരിക്കണം. അത് വലിയ രീതിയിൽ ഒരുപാട് ആൾക്കാരെയൊക്കെ നിർത്തിയിട്ട് കരകൗശലം വസ്തുക്കൾ വിൽക്കുന്ന ആളായിരിക്കത്തില്ല, ഭയങ്കര ഹ്യൂജ് ബിസിനസ് നടത്തുന്ന ആളാവാൻ പാടില്ല. അയാൾ കുഞ്ഞ് ചെറിയ ആളായിരിക്കണം. അപ്പോൾ അയാൾക്ക് ഒരു ടേൺ ഓവർ ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട്. എന്താ നോക്കിയേ, ടേൺ ഓവർ എന്ന് പറയുന്നത് ലെസ് ദാൻ എത്ര ആയിരിക്കണം? 20 lakh അല്ലെങ്കിൽ 10 lakh ആയിരിക്കണം. 20 lakh അല്ലെങ്കിൽ 10 lakh ആയിരിക്കണം. 10 lakh എവിടെ? സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ് എക്സെപ്റ്റ് ജമ്മു ആൻഡ് കാശ്മീർ. നമ്മുടെ സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റിലുള്ള ബാക്കിയുള്ള 10 എണ്ണവരും ജമ്മു ആൻഡ് കാശ്മീർ മാത്രം വരില്ല. ജമ്മു ആൻഡ് കാശ്മീരിൽ എത്ര തന്നെയാണ് ലിമിറ്റ് എന്ന് പറയുന്നത്? 20 lakh. അപ്പോൾ ഓക്കെ, ഒന്നും കൂടെ പറഞ്ഞേ, അതായത് ഹാൻഡിക്രാഫ്റ്റ് ഗുഡ്സിൻ്റെ സപ്ലൈ ആണ് അവൻ ഇൻഡസ്ട്രിയിട്ട് നടത്തുന്നതെങ്കിൽ അവൻ്റെ ടേൺ ഓവർ എന്ന് പറയുന്നത് 20 lakh 10 lakh താഴെയാണെങ്കിൽ അവൻ നമുക്ക് എന്ത് ചെയ്യാം? രജിസ്ട്രേഷൻ എടുക്കേണ്ടെന്ന്, നമുക്ക് ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുക്കേണ്ടെന്ന് നമുക്ക് പറയാം. ഓക്കെ, ഇനി ഒരു പോയിന്റ് ഉണ്ട്. ഒരു പോയിന്റ് നോക്കി, പേഴ്സൺ മേക്സ് ഇൻഡസ്ട്രിയിട്ട് ടാക്സബിൾ സപ്ലൈ ഓഫ് ഹാൻഡിക്രാഫ്റ്റ് ഗുഡ്സ് ഒബ്ടെയിൻസ് എ പാൻ. അവൻ എന്താണ്? കമ്പൾസറി ആയിട്ടും പാൻ എടുത്തിരിക്കണം. ആൻഡ് ജനറേറ്റ് ഇ വേ ബിൽ. എന്താണെന്നറിയാമോ? നമ്മുടെ മൂവ്മെന്റ് ഓഫ് ഗുഡ്സ്, അതായത് ഗുഡ്സ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്കാണ് നമ്മൾ വിൽക്കുന്നതെങ്കിൽ ജനറേറ്റ് ചെയ്യേണ്ട കുറേ ബില്ലുകളുണ്ട്. നമ്മൾ ഇൻവോയ്സ് എന്ന് പറഞ്ഞ ചാപ്റ്റർ പഠിക്കുമ്പോൾ പഠിക്കും. ആ ഒരു ബില്ലിന് പറയുന്ന പേരാണ് ഇ വേ ബിൽ എന്ന് പറയുന്നത്. അതായത് മൂവ്മെന്റ് ഓഫ് ഗുഡ്സ് ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ ജനറേറ്റ് ചെയ്യുന്ന ബില്ലിന് പറയുന്ന പേരാണ് ഇ വേ ബിൽ. നമ്മൾ ഇൻവോയ്സ് എന്ന് പറയുന്ന ചാപ്റ്റർ പഠിക്കുമ്പോൾ അത് പഠിക്കും. അപ്പോൾ അവൻ എന്ത് ചെയ്യണം? ഇവോയ്സ് ഇ വേ ബിൽ എന്ന് പറയുന്ന ബില്ലും ജനറേറ്റ് ചെയ്തിരിക്കണം. അവൻ പാൻ രജിസ്റ്റർ ചെയ്തിരിക്കാൻ വേണം. അവൻ്റെ ടേൺ ഓവർ എന്ന് പറഞ്ഞാൽ 20 lakh 10 lakh താഴെ ആയിരിക്കണം. നിങ്ങളിവിടെ കൺഫ്യൂഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ 23 പഠിക്കുമ്പോൾ ഈ സാധനം ഒന്നും കൂടെ ഓടിച്ച് പറയുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, നമ്മൾ ഒരു കാര്യം പഠിച്ചോളൂ, ഒരൊറ്റ സാധനം മാത്രമേ നമ്മൾ 24 പഠിച്ചോളൂ. എന്തായിരുന്നു? ഇൻ്റർസ്റ്റേറ്റ് ടാക്സബിൾ സപ്ലൈ നടത്തുന്ന ആൾക്കാർ. ഇൻ്റർസ്റ്റേറ്റ് ടാക്സബിൾ സപ്ലൈ. ഇനി ഒരു ഡോക്ടറാണെന്ന് വെച്ചോ, ഒരു ഡോക്ടർ നടത്തുന്ന സർവീസ് ടാക്സബിൾ സപ്ലൈ ആണോ? അല്ല. അങ്ങനെയാണെങ്കിൽ അത് ഇൻ്റർസ്റ്റേറ്റ് നടത്തിയാലും നമ്മൾ എക്സെംപ്റ്റ് ചെയ്യും. ഇൻ്റർസ്റ്റേറ്റ് നടത്തിയാലും രജിസ്ട്രേഷൻ എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾ ഓർക്കണം, ഈ ഇൻ്റർസ്റ്റേറ്റ് ടാക്സബിൾ സപ്ലൈ. അപ്പോൾ ഒരാൾ ഇൻ്റർസ്റ്റേറ്റ് ടാക്സബിൾ സപ്ലൈ നടത്തുകയാണെങ്കിൽ അയാൾ കമ്പൽസറി ആയിട്ടും രജിസ്റ്റർ ചെയ്തിരിക്കണം. ആര് മാത്രം നമ്മൾ എക്സെംപ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്? ഹാൻഡിക്രാഫ്റ്റ് ഗുഡ്സ് ചെയ്യുന്ന ആൾക്കാരെ. പക്ഷേ അവൻ്റെ ടേൺ ഓവർ 10 lakh 20 lakh താഴെ ആയിരിക്കണം. അവൻ ജമ്മു ആൻഡ് കാശ്മീരിലാണെങ്കിൽ 20 lakh ആയിരിക്കണം. പിന്നെ അവന് ഇൻ്റർസ്റ്റേറ്റ് സപ്ലൈ നടത്തുമ്പോൾ അവന് പാൻ അവൻ ഉറപ്പായിട്ട് എടുത്തിരിക്കണം. കൂടാതെ ഇ വേ ബില്ല് ജനറേറ്റ് ചെയ്തിരിക്കാൻ വേണം. അങ്ങനെയാണെങ്കിൽ ഈ ഹാൻഡിക്രാഫ്റ്റ് ഗുഡ്സ് എന്ത് ചെയ്യുക? നമ്മുടെ ഇൻ്റർസ്റ്റേറ്റ് സപ്ലൈ നടത്തുന്ന ആൾക്കാർ ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്യേണ്ട. ഓക്കെ അല്ലേ? ഡൗട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ വീഡിയോ ഒന്നും കൂടെ റിവൈൻഡ് അടിച്ച് കേട്ട് നോക്കുക. എന്നിട്ട് ഡൗട്ട് തീർന്നില്ലെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഇനി അടുത്ത രണ്ടാമത്തെ നോക്കി, കാഷ്വൽ ടാക്സബിൾ പേഴ്സണെ പറ്റി നമുക്ക് പഠിക്കാനുണ്ട്. കാഷ്വൽ ടാക്സബിൾ പേഴ്സണെ പറ്റി നമ്മൾ പഠിക്കും. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അതായത് ഈ നമ്മുടെ ഒരു സപ്പോസ് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ പുറത്തു നിന്ന് നമ്മൾ വല്ലപ്പോഴും കൂടി ഇന്ത്യയിൽ വന്ന് ടാക്സ് ചെയ്യുന്ന സപ്ലൈ നടന്ന ഒരു വ്യക്തിയാണെന്ന് വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ ചില സിറ്റുവേഷനിൽ നമ്മൾ ജി എസ് ടി പേ ചെയ്യേണ്ടി വരും. ചില സിറ്റുവേഷനിൽ നമ്മൾ ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്യേണ്ടി വരും. അതെന്തായാലും രജിസ്റ്റർ ചെയ്യേണ്ടി വരും. അതാണ് നമ്മളിവിടെ പഠിക്കുന്നത്. കാഷ്വൽ ടാക്സബിൾ പേഴ്സൺ ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്യണം. പക്ഷേ ഇവനൊരു ലിമിറ്റ് ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ ഒരു വട്ടം ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്നാണോ അത് ക്യാൻസൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഗവൺമെൻറ് എന്നാണോ നമ്മളത് ക്യാൻസൽ ചെയ്യുന്നത്, അന്ന് വരെയും നമ്മൾ ജി എസ് ടിയിൽ രജിസ്റ്റേർഡ് ആയിരിക്കും. പക്ഷേ കാഷ്വൽ ടാക്സബിൾ പേഴ്സൺ ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്കൊരു ടൈം ലിമിറ്റ് ഉണ്ട്. ഇപ്പം സപ്പോസ് ഞാൻ എക്സാമ്പിൾ പറയുന്നതാണ്, എക്സാമ്പിൾ ഒരു മാസമാണ് അവൻ്റെ ടൈം ലിമിറ്റ് എങ്കിൽ ആ ഒരു മാസം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവൻ ജി എസ് ടിയിൽ നിന്നും രജിസ്ട്രേഷൻ ഓട്ടോമാറ്റിക്കലി ക്യാൻസൽ ആവും. നമ്മളിനി പഠിക്കും കേട്ടോ. അപ്പം കാഷ്വൽ ടാക്സബിൾ പേഴ്സൺ എന്ത് ചെയ്തിരിക്കണം? ജി എസ് ടിയിൽ അവരെ ടേൺ ഓവർ നോക്കേണ്ട കാര്യമില്ല, രജിസ്റ്റർ ചെയ്തിരിക്കണം. അടുത്തേതാണ് നോക്കി, നോൺ റെസിഡൻറ്റ് ആയിട്ടുള്ള ടാക്സബിൾ പേഴ്സൺ. നമ്മുടെ ഇതുപോലെ തന്നെ നമ്മുടെ കാഷ്വൽ ടാക്സബിൾ പേഴ്സൺ്റെ സെയിം കാര്യം തന്നെ നോൺ റെസിഡൻറ്റ് ടാക്സബിൾ പേഴ്സൺ്റെ കാര്യം അറിയാമല്ലോ. നോൺ റെസിഡൻറ്റ് ഇൻഡിവിജ്വലൊക്കെ നമ്മൾ ഇൻകം ടാക്സിൽ പഠിച്ചിട്ടുള്ളത്. അത് ഇന്ത്യയിൽ റെസിഡൻറ്റ് അല്ലാത്ത ആൾക്കാർ, അവൻ ജി എസ് ടിയിൽ എന്ത് ചെയ്യണം? രജിസ്റ്റർ ചെയ്തിരിക്കണം. അടുത്ത് നോക്കി, പേഴ്സൺ ഹു റിക്വസ്റ്റ് ടു പേ ടാക്സ് അണ്ടർ റിവേഴ്സ് ചാർജ്. അത് കമ്പൽസറി ആണ്. റിവേഴ്സ് ചാർജിൽ ടാക്സ് അടയ്ക്കേണ്ട ആൾക്കാർ. നമ്മൾ റിവേഴ്സ് ചാർജ് എന്നുള്ള ചാപ്റ്റർ പഠിക്കുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും ഏതൊക്കെ സപ്ലൈ ആണ് റിവേഴ്സ് ചാർജിൽ വരുന്നത്, ഏതൊക്കെ ആൾക്കാരാണ് റിവേഴ്സ് ചാർജിൽ ടാക്സ് അടയ്ക്കേണ്ടതെന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. ഇപ്പോൾ ഇത് മാത്രം അറിയാം, റിവേഴ്സ് ചാർജിൽ ടാക്സ് പേ ചെയ്യേണ്ട ആൾക്കാരും എന്ത് ചെയ്യണം? ഇറസ്പെക്റ്റീവ് ഓഫ് ദ ടേൺ ഓവർ. ടേൺ ഓവർ ലിമിറ്റ് അവർക്കില്ല, അവൻ കമ്പൽസറിയായിട്ടും ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. അടുത്തെന്നാ നോക്കി, പേഴ്സൺ ലയബിൾ ടു പേ ടാക്സ് അണ്ടർ സെക്ഷൻ 9 സബ്സെക്ഷൻ 5 പ്രകാരം ടാക്സ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ പഠിക്കും. സെക്ഷൻ 9 സബ്സെക്ഷൻ 5 ഒക്കെ നമ്മൾ പഠിക്കും. ഇപ്പോൾ ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. അതായത് ഈ സെക്ഷൻ 9 സബ്സെക്ഷൻ 5 വരുന്നത് ആരൊക്കെയാണെന്ന് അറിയാമോ? അഗ്രിഗേറ്റേഴ്സ് എന്ന് പറയുന്നൊരു കാറ്റഗറിയിലുള്ള ആൾക്കാർ ഇതിൽ വരും. അഗ്രിഗേറ്റേഴ്സ് എന്താണെന്ന് പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ഒല അല്ലെങ്കിൽ ഊബർ പോലുള്ള ക്യാബുകൾ നമ്മൾ എന്ത് ചെയ്തു? ഹയർ ചെയ്തു. അപ്പോൾ നോക്കി, സർവീസ് പ്രൊവൈഡർ ആരാണ്? സപ്ലയർ. നമ്മുടെ സർവീസ് സപ്ലൈ ചെയ്യുന്നത് ആരാണ്? ആ ഡ്രൈവറാണ്. സപ്ലൈ ചെയ്യുന്നത് ആ ഡ്രൈവറാണ്. നമ്മുടെ റെസിപ്പിയൻ്റ് എന്ന് പറയുന്നത് നമ്മളാണ്. പക്ഷേ ആ ഒരു ട്രാൻസാക്ഷനിൽ ടാക്സ് അടയ്ക്കേണ്ടത് ആരാണ്?
സപ്ലയറാണ്, അതായത് നമുക്ക് ആ ഡ്രൈവറാണോ ജി എസ് ടി ടാക്സ് അടയ്ക്കേണ്ടത്? എല്ലാ ഡ്രൈവർമാരും ഓടിച്ചെന്ന് ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ നടത്തിയിട്ട് ടാക്സ് അടയ്ക്കുന്ന ആരും പോസിബിൾ ആണോ? അല്ല. പക്ഷേ റെസിപ്പിയൻ്റ് റിവേഴ്സ് ചാർജിൽ നമ്മളാണോ ടാക്സ് അടയ്ക്കേണ്ടത്? അല്ല, നമ്മളല്ല ടാക്സ് അടയ്ക്കേണ്ടത്. പക്ഷേ ആരാണ്? ഒല്ല അല്ലെങ്കിൽ ഊബർ എന്ന് പറയുന്ന ആ കമ്പനിയാണ് ടാക്സ് അടയ്ക്കേണ്ടത് അല്ലേ? ആ കമ്പനിയാണ് ടാക്സ് അടയ്ക്കേണ്ടത്. ഈ കമ്പനി എന്ന് പറയുന്നത് റെസിപ്പിയൻ്റും അല്ല, സപ്ലയറും അല്ല, അവരൊരു പ്ലാറ്റ്ഫോം മാത്രമാണ് എന്ത് ചെയ്യുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മൾ അഗ്രിഗേറ്റേഴ്സ് എന്ന് പറയുന്നത്. ഇവരൊക്കെയാണ് സെക്ഷൻ 9 സബ്സെക്ഷൻ 5 വരുന്നത്, നമ്മൾ പഠിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ സെക്ഷൻ 9 സബ്സെക്ഷൻ 5 എന്ത് ചെയ്യുന്നത്, വരുന്ന ആൾക്കാർ എന്ത് ചെയ്യണം, കമ്പൽസറി ആയിട്ടും രജിസ്ട്രേഷൻ എടുത്തിരിക്കണം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒല, ഒന്നും കൂടെ പറയണോ, ഇവർ ഈ ഒല എന്ന് പറയുന്നത്, ഒല എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഊബർ എന്ന് പറയുന്നത് അവരൊരു സപ്ലയർ, സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ആൾക്കാരല്ല, സപ്ലയർ അല്ല, സർവീസ് കിട്ടുന്ന ആൾക്കാർ, റെസിപ്പിയൻ്റും അല്ല. അവരെന്ത് ചെയ്യും, ഒരു പ്ലാറ്റ്ഫോമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, ഒരു പ്ലാറ്റ്ഫോമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അവർ നെയ്തറെ സപ്ലയർ നോർ എ റെസിപ്പിയൻ, ഒരു സപ്ലയറും അല്ല, റെസിപ്പിയൻ്റും അല്ല. അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ നമ്മൾ വിളിക്കുന്ന പേരാണ് അഗ്രിഗേറ്റേഴ്സ്. എന്തെന്ന് വിളിക്കും? അഗ്രിഗേറ്റേഴ്സ്. ഇവരൊക്കെ വരുന്ന സെക്ഷനാണ് സെക്ഷൻ 9 സബ്സെക്ഷൻ 5. അപ്പോൾ ഈ സെക്ഷൻ 9 സബ്സെക്ഷൻ 5 പ്രകാരം ടാക്സ് ചെയ്യേണ്ട ആൾക്കാരെല്ലാം ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. നമ്മൾ സെക്ഷൻ 9 സബ്സെക്ഷൻ 5 ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പഠിക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ 5 പഠിച്ചു. ഏതൊക്കെയായിരുന്നു 5? ഇൻട്രസ്റ്റേറ്റ് സപ്ലൈ ആരെ മാറ്റി നിർത്തി? ഇൻട്രസ്റ്റേറ്റ് സപ്ലൈ ആരെ മാറ്റി നിർത്തി പറ ഹാൻഡിക്രാഫ്റ്റിനെ മാറ്റി നിർത്തി. രണ്ടാമത് പഠിച്ച കാഷ്വൽ ടാക്സബിൾ പേഴ്സൺ, കാഷ്വൽ ടാക്സബിൾ പേഴ്സൺ. മൂന്നാമത് പഠിച്ചത് നോൺ റെസിഡൻറ്റ്, നോൺ റെസിഡൻറ്റ് ടാക്സബിൾ പേഴ്സൺ. നാലാമത് പഠിച്ചതായിരുന്നു, നാലാമത് പഠിച്ചത് റിവേഴ്സ് ചാർജിൽ ടാക്സ് പേ ചെയ്യേണ്ട ആൾക്കാർ. ഇപ്പോൾ 5 പഠിച്ചത് അഗ്രിഗേറ്റേഴ്സ്, അതായത് സെക്ഷൻ 9 സബ്സെക്ഷൻ 5 പ്രകാരം ടാക്സ് അടയ്ക്കേണ്ട ആൾക്കാർ. 5 പഠിച്ചില്ലേ? 5 പഠിച്ചില്ലേ? ബാക്കി കൂടെ നോക്കാം. പേഴ്സൺ സപ്ലൈ ഗുഡ്സ് ഓർ സർവീസസ് ഓർ ബോത്ത് ത്രൂ ഇ കൊമേഴ്സ്. അതായത് നമ്മുടെ ഫ്ലിപ്കാർട്ട് ആമസോണിലൊക്കെ ഇല്ലേ, അതായത് എൻ്റെ കയ്യിലൊരു ഗുഡ്സ് ഉണ്ട്, ഞാൻ എന്ന് പറയുന്നൊരു ലാപ്ടോപ്പ് മാനുഫാക്ചർ ആണെന്ന് സങ്കല്പിക്കുക, ഞാൻ ലാപ്ടോപ്പ് മാനുഫാക്ചർ ആണെന്ന് സങ്കല്പിക്കുക. എൻ്റെ ലാപ്ടോപ്പ് എന്ത് ചെയ്യുക, ഞാൻ ഫ്ലിപ്കാർട്ട് വഴിയാണ് വിൽക്കുന്നത്. ഫ്ലിപ്കാർട്ട് എൻ്റെതാണോ? അല്ല, ഞാൻ ഫ്ലിപ്കാർട്ട് വഴി ഞാനൊരു സപ്ലയറായിട്ട് രജിസ്റ്റർ ചെയ്യുന്നു, എൻ്റെ ലാപ്ടോപ്പ് ഫ്ലിപ്കാർട്ട് ത്രൂ വിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവൻ കമ്പൽസറി ആയിട്ടും എന്ത് ചെയ്തിരിക്കണം, രജിസ്റ്റർ ചെയ്തിരിക്കണം. അവൻ്റെ സെയിൽസും ടേൺ ഓവർ ഒന്നും നമ്മൾ നോക്കില്ല. ഫ്ലിപ്കാർട്ടോ ആമസോണോ അതുപോലുള്ള ഇ കൊമേഴ്സിംഗ് സൈറ്റ്സുകൾ വഴി അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം വഴി നമ്മളെ എന്തെങ്കിലും നമ്മുടെ ഗുഡ്സോ സർവീസോ വിൽക്കുന്നുണ്ടെങ്കിൽ അവൻ ഇറസ്പെക്റ്റീവ് ഓഫ് ദ ടേൺ ഓവർ എന്ത് ചെയ്തിരിക്കണം, കമ്പൽസറി രജിസ്ട്രേഷൻ ജി എസ് ടിയിൽ എടുത്തിരിക്കണം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ അവിടുത്തെ സപ്ലൈസിൻ്റെ കാര്യം പറഞ്ഞു. ഇനി ഫ്ലിപ്കാർട്ടോ ആമസോണോ രജിസ്ട്രേഷൻ എടുക്കണോ? അതാണ് നമ്മളിങ്ങനെ അടുത്ത് പറയാൻ പോകുന്നത്. ഓക്കെ. എവറി ഇ കൊമേഴ്സ് ഓപ്പറേറ്റർ ഹു റിക്വയർ ടു കളക്ട് ടാക്സ് അണ്ടർ സെക്ഷൻ 52, അതായത് TCS, നമ്മൾ TCSഉം TDSഉം, അത് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ജസ്റ്റ് മെൻഷൻ ചെയ്ത് പോയിട്ടുള്ളതെന്ന്, ആ അതിലൊരു ഐറ്റമാണിത്. അതാണ് ഈ നമ്മുടെ മുമ്പ് ഇത്ര സാധനങ്ങളായിരുന്നു, ഇത് ലേറ്റസ്റ്റ് അമെൻമെൻ്റ് ആണ്. മുമ്പ് എന്ന് പറയുന്നത് എവരി ഇ കൊമേഴ്സ് ഓപ്പറേറ്റർ, എല്ലാ തരത്തിലുള്ള ഇ കൊമേഴ്സ് ഓപ്പറേറ്ററും ടാക്സ് അടയ്ക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അത് മാറ്റിയിട്ട് എന്ത്, കുറച്ചും കൂടെ എക്സ്പാൻഡ് ചെയ്തിട്ട് എവരി ഇ കൊമേഴ്സ് ഓപ്പറേറ്റർ ഹു ഇസ് റിക്വയർ ടു കളക്ട് ടാക്സ് അണ്ടർ 52, അതായത് TCS ടാക്സ് കളക്ടേഡ് സോഴ്സ് ഇല്ലേ, TCS കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സെക്ഷൻ 52 പ്രകാരം കളക്ട് ചെയ്യാൻ അധികാരമുള്ള ഇ കൊമേഴ്സ് ഓപ്പറേറ്റേഴ്സ് എല്ലാം എന്ത് ചെയ്തിരിക്കണം, ടാക്സ് പേ ചെയ്തിരിക്കണമെന്നാണ്, നമ്മുടെ ടാക്സ് പേ ചെയ്യണമെന്നല്ല, സോറി, എന്താണ് ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഫ്ലിപ്കാർട്ടും ആമസോണും എല്ലാം പെട്ടെന്ന് അവിടെ നോക്കി. ഇൻപുട്ട് സർവീസ് ഡിസ്ട്രിബ്യൂട്ടർ, ഇൻപുട്ട് സർവീസ് ഡിസ്ട്രിബ്യൂട്ടർ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ഒന്നും അല്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ വെറുതെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ടെക്സ്റ്റിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമാണ്. ഇത് അവിടെ കിടക്കട്ടെ, ഇൻപുട്ട് സർവീസ് ഡിസ്ട്രിബ്യൂട്ടർ. സമയമുണ്ടെങ്കിൽ നമുക്ക് അവസാനം ഒന്ന് ഡിസ്കസ് ചെയ്യാം, അതിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് നിങ്ങൾ ഓർത്തിച്ചിരുന്നാൽ മതി. ഇനി അടുത്ത എന്താ നോക്കി. എ പേഴ്സൺ ഹു മേക്സ് ടാക്സബിൾ സപ്ലൈ ഓഫ് ഗുഡ്സ് സർവീസ് ഓർ ബോത്ത് ഓൺ ബിഹാഫ് ഓഫ് അനദർ ടാക്സബിൾ പേഴ്സൺ വെതർ ആസ് എൻ ഏജൻറ് ഓർ അതർവൈസ്. അതായത് ഒരാൾക്ക് വേണ്ടിയിട്ട് മറ്റൊരാൾ എന്ത് ചെയ്യുന്നു, ഏജൻ്റായിട്ട് ആക്ട് ചെയ്യുന്നു, ഏജൻ്റായിട്ട് ആക്ട് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ ആ ഏജൻറ് രജിസ്ട്രേഷൻ എടുത്തിരിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഈ ഒരു പോയിന്റ് നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക, നമുക്ക് സപ്ലൈ ചെയ്യുന്ന ആളില്ലേ, നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണോ ആക്ട് ചെയ്യുന്നത്, അയാൾ ഒരു ടാക്സബിൾ പേഴ്സൺ ആയിരിക്കണം, ടാക്സബിൾ സപ്ലൈ നടത്തുന്ന പേഴ്സൺ ആയിരിക്കണം. അവിടെ ആ പോയിന്റ് വളരെ റിലവൻ്റ് ആണ്. ടാക്സബിൾ പേഴ്സൺ ആയിരിക്കണം, ടാക്സബിൾ പേഴ്സൺ ആയിരിക്കണം. ഒന്നും കൂടെ പറഞ്ഞ്, ഒരു ടാക്സബിൾ പേഴ്സണിന് വേണ്ടിയിട്ട് ഒരു ഏജൻ്റായിട്ടോ അല്ലാതെയോ നമ്മൾ അയാളുടെ ബിഹാഫിൽ എന്ത് ചെയ്യുക, ഗുഡ്സ് വിൽക്കുകയാണ്, അയാളുടെ ബിഹാഫിൽ സപ്ലൈ നടത്തുകയാണ്, അല്ലെങ്കിൽ അയാളുടെ ബിഹാഫിൽ നമ്മൾ അയാൾക്ക് അയാൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുകയാണ്, അങ്ങനെയാണെങ്കിൽ ആ ഏജൻറ്റും എന്ത് ചെയ്തിരിക്കണം, ടാക്സ് പേ ചെയ്തിരിക്കണം. ഒരു എക്സാമ്പിൾ എഴുതിയൊക്കെ നോക്കി, നമ്മുടെ രാഹുൽ, രാഹുൽ എന്ന് പറയുന്ന ടേൺ ഓവർ 800,000 ആണ്, രാഹുലിൻ്റെ ടേൺ ഓവർ 800,000 ആണ്. അവനൊരു ഏജൻറ്റ് ഉണ്ട് റാം, റാം രജിസ്ട്രേഷൻ എടുക്കണോ വേണ്ടേ? രാഹുലിൻ്റെ ടേൺ ഓവർ 800,000, അവൻ്റെ ഏജൻറ്റ് റാം, റാം രജിസ്ട്രേഷൻ എടുക്കണോ വേണ്ടേ? നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചോക്കെയാണെങ്കിൽ എന്ത് ചെയ്യാം, ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി ഏജൻറ്റായിട്ട് ആക്ട് ചെയ്യണമെങ്കിൽ അയാൾ രജിസ്ട്രേഷൻ എടുത്തിരിക്കണമെന്നല്ലേ പറയുന്നത്. ഓക്കെ, പക്ഷേ രാഹുലിൻ്റെ ടേൺ ഓവർ ഇവിടെ ഇവർ 800,000 ആണ്. 800,000, അപ്പോൾ രാഹുൽ രജിസ്ട്രേഷൻ എടുക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. രാഹുൽ ഒരു ടാക്സബിൾ പേഴ്സൺ ആണോ? അല്ല. അപ്പോൾ രാഹുൽ ഒരു ടാക്സബിൾ പേഴ്സൺ അല്ലാത്ത പക്ഷം രാഹുലിൻ്റെ ഏജൻറ്റും ആയിട്ടുള്ള റാമും എന്ത് ചെയ്യേണ്ട, ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്യേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ രാഹുലിൻ്റെ സപ്ലൈ എന്ന് പറയുന്നത് 2,000,000 മുകളിൽ പോവുകയാണെങ്കിൽ റാം എന്ത് ചെയ്തിരിക്കണം, ആ ഏജൻറ്റായിട്ടുള്ള റാമും രജിസ്ട്രേഷൻ എടുത്തിരിക്കണം. അവിടുത്തെ ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ, ടാക്സബിൾ പേഴ്സൺ, ടാക്സബിൾ പേഴ്സൺ, ടാക്സബിൾ പേഴ്സൺ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? നമ്മൾ 9 കഴിഞ്ഞു, ഇനി 10 എന്നാൽ നോക്കാം. 10 പേഴ്സൺ റിക്വയർ ടു ഡിഡക്ട് ടാക്സ് അണ്ടർ TDS സെക്ഷൻ 51 പ്രകാരം TDS കളക്ട് ചെയ്യാൻ എന്ത് ചെയ്യുക, അധികാരമുള്ള ആൾക്കാരും ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. അപ്പോൾ TDS കളക്ട് ചെയ്യാൻ അധികാരമുള്ള ആൾക്കാർ ചെയ്തിരിക്കണം, TCS കളക്ട് ചെയ്യാൻ അധികാരമുള്ള ആൾക്കാരും എന്ത് ചെയ്തിരിക്കണം, ചെയ്തിരിക്കണം.
ഓക്കെ അല്ലേ. നമ്മൾ പത്തെണ്ണം മേടിച്ചില്ലേ, പത്തെണ്ണം എന്താണെന്ന് ഒന്ന് ഓടിച്ച് പറഞ്ഞേ. ഒന്ന് ഇൻ്റർസ്റ്റേറ്റ് സപ്ലൈ നടത്തുന്ന ആൾക്കാർ, ഒന്നാരാണ് ഇൻ്റർസ്റ്റേറ്റ് സപ്ലൈ നടത്തുന്ന ആൾക്കാർ, ആരെ മാറ്റി നിർത്തി ഹാൻഡിക്രാഫ്റ്റിനെ നമ്മൾ മാറ്റി നിർത്തി. രണ്ടാമത്തത് കാഷ്വൽ ടാക്സബിൾ പേഴ്സൺ, രണ്ടാമത്തത് കാഷ്വൽ ടാക്സബിൾ പേഴ്സൺ, മൂന്നാമത്തെ നോൺ റെസിഡന്റ് ടാക്സബിൾ പേഴ്സൺ, നോൺ റെസിഡന്റ് ടാക്സബിൾ പേഴ്സൺ, നാലാമത്തെ റിവേഴ്സ് ചാർജിൽ ടാക്സ് പേ ചെയ്യാനുള്ള ആൾക്കാർ, റിവേഴ്സ് ചാർജിൽ ടാക്സ് പേ ചെയ്യാനുള്ള ആൾക്കാർ, അഞ്ചാമത് പഠിച്ചത് സെക്ഷൻ നയൻ സബ്സെക്ഷൻ ഫൈവ് പ്രകാരം ടാക്സ് പേ ചെയ്യാനുള്ള ആൾക്കാർ, സെക്ഷൻ നയൻ സബ്സെക്ഷൻ ഫൈവ് പ്രകാരം ടാക്സ് പേ ചെയ്യാനുള്ള ആൾക്കാർ. ആറാമത് പഠിച്ചാൽ എന്തായിരുന്നു, ആറാമത് പഠിച്ചെന്തായിരുന്നു, പറ ഇ കൊമേഴ്സിലെ സപ്ലയർ ആയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഏതെങ്കിലും ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം വഴി നമ്മൾ സപ്ലൈ നടന്നുണ്ടെങ്കിൽ ആ സപ്ലൈ നടന്ന എല്ലാ ആൾക്കാരും രജിസ്റ്റർ ചെയ്തിരിക്കണം. അടുത്തത് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ, അതായത് നമ്മുടെ ഫ്ലിപ്കാർട്ടും ആമസോണും ഒക്കെ പോലുള്ള ആൾക്കാർ, പക്ഷേ അവർ ടി സി എസ് കളക്ട് ചെയ്യാൻ അധികാരമുള്ള ആൾക്കാരായിരിക്കണം, ടി സി എസ് കളക്ട് ചെയ്യാൻ അധികാരമുള്ള ആൾക്കാരായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അവർ എന്ത് ചെയ്തിരിക്കണം, രജിസ്ട്രേഷൻ എഴുതിയിരിക്കണം. പിന്നെ ഇൻപുട്ട് സർവീസ് ഡിസ്ട്രിബ്യൂട്ടർ ഇമ്പോർട്ടൻ്റ് അല്ല, അതവിടെ വിട്ടേരെ. അടുത്ത ഒമ്പതാമത് എന്താ പറഞ്ഞു, ഒരു ടാക്സബിൾ സപ്ലൈ നടത്തുന്ന ഒരു ടാക്സബിൾ പേഴ്സൻ്റെ ഏജൻറ്റോ അല്ലെങ്കിൽ ഏജൻറ്റായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ അയാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സപ്ലൈ നടത്തുകയാണെങ്കിൽ ആ ഏജൻറ്റോ ആ സപ്ലൈ നടത്തുന്ന ആളോ ഉറപ്പായിട്ടും ടാക്സിൽ ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. എങ്ങനെയാണെങ്കിൽ മറ്റേ ആൾ, അതായത് നമ്മുടെ പ്രിൻസിപ്പൾ എന്ന് പറയുന്നത് ഒരു ടാക്സബിൾ പേഴ്സൺ ആയിരിക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്, ടാക്സബിൾ പേഴ്സൺ ആയിരിക്കണം. അടുത്ത് നമ്മൾ പത്താമത് പഠിച്ചത് എന്താണ്, ടി ഡി എസ് ഡിഡക്ട് ചെയ്യാൻ അധികാരമുള്ള ആൾക്കാർ, ടി ഡി എസ് കളക്ട് ചെയ്ത് ഡിഡക്ട് ചെയ്യാൻ അധികാരമുള്ള ആൾക്കാർ, അവർ ജി എസ് ടിയിൽ പേ ചെയ്തിരിക്കണം, ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. അപ്പോൾ പത്ത് പേരെ പഠിച്ചു, ഇനി രണ്ടുപേരും കൂടെ കഴിഞ്ഞാൽ ഈ ടോപ്പിക് കഴിഞ്ഞു. നോക്കി പതിനൊന്നാമത്തെ നോക്കി, എവറി പേഴ്സൺ സപ്ലൈയിങ് ഓൺലൈൻ ഇൻഫർമേഷൻ ആൻഡ് ഡേറ്റാബേസ് ആക്സസ് ഓർ റിട്രീവൽ സർവീസ് ഫോർ എ പ്ലേസ് ഔട്ട്സൈഡ് ഇന്ത്യ ടു എ നോൺ ടാക്സബിൾ പേഴ്സൺ ഇൻ ഇന്ത്യ. അതായത് ഞാൻ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ ഗെയിമുകളൊക്കെ ഇല്ലേ, ഗെയിമുകളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്, വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ഒന്നല്ലോ. അപ്പോൾ ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കാം, നമ്മൾ പബ്ജി കളിക്കുന്നു അല്ലെങ്കിൽ ഫ്രീ ഫയർ കളിക്കുന്നു, ക്യാൻഡി ക്രഷ് കളിക്കുന്നു, അങ്ങനെ കളിക്കില്ലേ. അപ്പോൾ നമ്മൾ ഇപ്പം പബ്ജിയുടെ ഫ്രീ ഫയറിൻ്റെ കാര്യം പറയാമെന്ന് വെച്ചോ, ബോയ്സിന് ഒരുപാട് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഇതിൽ നമ്മൾ കളിക്കുന്ന സമയത്ത് നമുക്ക് അടിപൊളി അടിപൊളി വെപ്പൺസ് വേണം, അല്ലെങ്കിൽ നമ്മുടെ ലെവൽ കൂട്ടണം, അല്ലെങ്കിൽ അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പം ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഡയമണ്ട് പർച്ചേസ് ചെയ്യേണ്ടി വരും. എന്ത് പർച്ചേസ് ചെയ്യേണ്ടി വരും, ഡയമണ്ട് പർച്ചേസ് ചെയ്യേണ്ടി വരും. നമ്മൾ ക്യാൻഡി ക്രഷ് കളിക്കുമ്പോൾ നമ്മുടെ ലൈഫ് പെട്ടെന്ന് തീർന്നതില്ലേ, അപ്പോൾ ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ലൈഫ് പർച്ചേസ് ചെയ്യാൻ പറ്റും, ലൈഫ് എന്ത് ചെയ്യാൻ പറ്റും, പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തില്ലേ. അപ്പോൾ ഈ ക്യാൻഡി ക്രഷ്, നമ്മൾ പറഞ്ഞ ഫ്രീ ഫയർ, പബ്ജി എന്നൊക്കെ പറയുന്നത് ഔട്ട്സൈഡ് ഇന്ത്യയിൽ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ആൾക്കാരല്ലേ, അല്ലേ? അപ്പോൾ അവരെന്ത് ചെയ്യുക, അവരുടെ ഡേറ്റാബേസ് അല്ലെങ്കിൽ ഡേറ്റാബേസ് ആക്സസ് ചെയ്യാൻ അല്ലെങ്കിൽ റിട്രീവ് ചെയ്യാൻ നമുക്കൊരു അധികാരം തരുന്നു, അല്ലേ? അതിന് നമ്മൾ പർച്ചേസ് ചെയ്യത്തില്ലേ. അങ്ങനെയാണെങ്കിൽ അവരും ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ അല്ലേ, നിങ്ങൾ ഈ പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് അല്ല, ജസ്റ്റ് മനസ്സിലാക്കി വെച്ചിരുന്നു. നോക്കി എന്താ നോക്കി, എവറി പേഴ്സൺ സപ്ലൈ ഇൻ ഓൺലൈൻ ഇൻഫർമേഷൻ, നമുക്ക് അത് തരുന്ന ഓൺലൈൻ ഇൻഫർമേഷൻ അല്ലേ, ഒരു ലൈഫ് തരികയല്ലേ, ഓൺലൈൻ ഇൻഫർമേഷൻ ആൻഡ് ഡേറ്റാബേസ് ആക്സസ് ഓർ റിട്രീവൽ ഫ്രം അ പ്ലേസ് ഔട്ട്സൈഡ് ഇന്ത്യ, ഇന്ത്യക്ക് പുറത്തുനിന്നാണ് അവർ തരുന്നത്, ഇന്ത്യക്ക് പുറത്തുനിന്നാണ് അവർ തരുന്നത്, ടു എ നോൺ ടാക്സബിൾ പേഴ്സൺ ഇൻസൈഡ് ഇന്ത്യ. നമ്മളൊക്കെ നോൺ ടാക്സബിൾ പേഴ്സൺ അല്ലേ, ഇൻസൈഡ് ഇന്ത്യയിലാണ് തരുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഔട്ട്സൈഡ് ഇന്ത്യയിൽ നമുക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ആൾക്കാരും ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. കൂടാതെ ഗവൺമെൻറ്റിൻ്റെ അധികാരം, ഗവൺമെൻറ്റിൻ്റെ പവറാണ് ഇവിടെ പറയുന്നത്, എനി പേഴ്സൺ നോട്ടിഫൈഡ് ബൈ ഗവൺമെൻറ്റ്. ഇനി ഗവൺമെൻറ് ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ട് പറയുകയാണ് ഇന്ന ഇന്ന ആൾക്കാരെ ടാക്സ് ചെയ്തിരിക്കണം, അങ്ങനെയാണെങ്കിൽ അവരെല്ലാവരും. ഓക്കെ അല്ലേ, ഓക്കെ അല്ലേ. 12 നമ്മൾ പഠിച്ചു, നമ്മളെ ക്വസ്റ്റ്യൻസിൽ ചോദിക്കുകയാണ്, ഒരു 6 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, നിങ്ങൾ കമ്പൽസറി ആയിട്ടും ഇറസ്പെക്റ്റീവ് ഓഫ് ദ ടേൺ ഓവറിൽ ടാക്സ് ചെയ്തിരിക്കേണ്ട ആൾക്കാരെ കുറച്ച് പേരെ ലിസ്റ്റ് ചെയ്യാൻ, സുഖമായിട്ട് എഴുതാൻ പറ്റത്തില്ലേ. നിങ്ങൾ വിടരുത്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഇതിൽ ഇത് പഠിച്ചു കഴിഞ്ഞാൽ എന്തായാലും കമ്പൽസറി ആയിട്ട് നിങ്ങൾ ഒരു 5 അല്ലെങ്കിൽ 6 മാർക്ക് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം. നമുക്ക് ഇനി ബാക്കിയുള്ള സെക്ഷൻ, നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന സെക്ഷൻ 23, 25 ഒക്കെ നമുക്ക് ഇനി വരുന്ന സ്ഥലങ്ങളിൽ പഠിക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ പ്രൊസീജിയർ പഠിക്കാനുണ്ട്, എല്ലാം പഠിക്കാനുണ്ട്. അപ്പം ഈ വീഡിയോ ബെനിഫിഷ്യൽ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനെ റെഫർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.